അങ്ങനെ സേവ് ദ ഡേറ്റ് ഒക്കെ കഴിഞ്ഞാൽ പിന്നെ കല്യാണം തീരുമാനിക്കുകയാണ്. കല്യാണം തീരുമാനിക്കുമ്പോ 12-ാം തീയതിയാണ് നിക്കാഹെങ്കിൽ, 13-ാം തീയതിയാണ് നിക്കാഹെങ്കിൽ, 10, 11, 12, 13 അങ്ങനെയാണ് കല്യാണം. 13-ാം തീയതിയാണ് നിക്കാഹെങ്കിൽ 10, 11, 12, 13 നാല് ദിവസത്തെ കല്യാണം. അതിൽ 3-ാമത്തെ ദിവസം നടക്കുന്നത് കല്യാണത്തിനും 2 ദിവസം മുമ്പ് നടക്കുന്നതാണ്. എന്താണ് ഹെൽദിയോ? മഞ്ഞക്കല്യാണം. മഞ്ഞക്കല്യാണം അല്ലോ, പോയിട്ടുണ്ട് മഞ്ഞക്കല്യാണത്തിന്? ഈ ഷർട്ടൊന്നും ഇട്ടുകൊണ്ട് പോകാൻ പറ്റൂല, മഞ്ഞ വനിയനും മഞ്ഞ നിക്കറും ഇട്ടുകൊണ്ട് പോകണം. ആ മഞ്ഞ വനിയനും മഞ്ഞ കമ്മീസ്, മഞ്ഞ പറത, മഞ്ഞ കെട്ട്, മഞ്ഞ ലഡു, മഞ്ഞ അലുവ, മഞ്ഞ ബിരിയാണി, ബിരിയാണി അല്ലെങ്കിൽ മഞ്ഞ തന്നെയല്ല, മഞ്ഞ ചിക്കൻ, മഞ്ഞ മട്ടനൊക്കെ ഉണ്ടാവും. 80 വയസ്സായ ഉമ്മാമ വരെ മഞ്ഞ ബ്ലൗസും മഞ്ഞ സാരിയും മഞ്ഞ നേരിയതും. നമുക്ക് കേൾക്കാൻ നല്ല രസമാണല്ലേ, പറയുന്നുണ്ട് ഹദീസ് കേട്ടോളേ, അത് കേൾക്കുമ്പോഴും രസം ഉണ്ടായാൽ മതി. ഇങ്ങനെ ഇറങ്ങി വരുമ്പോ മണമാട്ടിങ്ങനെ ഇറങ്ങി വരുമ്പോൾ അല്ലേ, പണ്ടൊക്കെ ഇങ്ങനെ ഈ കല്യാണ വീട്ടിലൊക്കെ പാട്ട് ഇങ്ങനെ ഉപ്പാപ്പാരിന്ന് പാടും, മനസ്സിന്റെ ഉള്ളിൽ നിന്നുയരുന്ന മാ മധുമാണിക്യ മാണിക്യ മുത്ത രാജാത്തീ, മഞ്ഞിൽ കുളിച്ചതോ മഞ്ഞൽ ചരിഞ്ഞതോ ആരാണി പോജാത്തീ. യഥാർത്ഥ പാട്ട് അങ്ങനെയല്ല, പക്ഷെ ഞാനാക്കിയതാ. മഞ്ഞിൽ കുളിച്ചതോ മഞ്ഞളിന്റെ കലം ചെമ്പ് ചരിഞ്ഞതോ ആരാണ് ഈ ഓജാത്തി റബ്ബേ എന്ന് ചോദിച്ചു. എല്ലാരും, എല്ലാ പെണ്ണും സ്വന്തം പെണ്ണു പോലെ, അല്ല ഇതെന്റതാണോ മഞ്ഞ മാറ്റി നോക്കും. എല്ലാ സ്വന്തം വാപ്പ, എല്ലാ സ്വന്തം ഉമ്മ, മൊത്തം മഞ്ഞ കളർ, മഞ്ഞമയം. ഇത് ആദ്യം തുടങ്ങിയത് പുതുമണവാട്ടിയെ മഞ്ഞ തേച്ച് കുളിപ്പിക്കും, അതാണ് തുടക്കം. മഞ്ഞക്കല്യാണത്തിന്റെ തുടക്കം അങ്ങനെയായിരുന്നു. ആദ്യം പുതുമണവാട്ടിയെ മഞ്ഞ തേച്ച് കുളിപ്പിക്കണം, അതായിരുന്നു തുടക്കം. അങ്ങനെ കല്യാണത്തിന് 2 ദിവസം മുമ്പ് കുടുംബത്തിലെ പ്രധാനപ്പെട്ടവർ വന്നിച്ചിരി മഞ്ഞ അങ്ങനെ താത്തായി അങ്ങനെ തേച്ച്, അങ്ങനെ ചന്ദന ലേപ സുഗന്ധം അങ്ങനെ തേച്ച് ഇവിടേക്ക് മിടുക്കി, അങ്ങനെ അങ്ങനെ തുടങ്ങി. കുറച്ച് ഈ മഞ്ഞ എന്ത് ചെയ്തെന്നറിയോ, തേക്കുന്ന ആളുടെ ദേഹത്ത് വീണു, അവര് പിന്നെ അപ്പുറത്ത് തേച്ചു, അവരപ്പുറത്ത് തേച്ചു, അങ്ങനെ അങ്ങനെ എല്ലാവർക്കും ഒരു മഞ്ഞത്തുള്ളിയായി. പിന്നെ മഞ്ഞത്തുള്ളി അങ്ങോട്ട് മഴയായി, പിന്നെ മഴ അങ്ങോട്ട് വേമാരിയായി, അങ്ങനെ അവസാനം മഞ്ഞ വെള്ളപ്പൊക്കായി. അങ്ങനെ ആദ്യം താത്തായ ഒന്നും മഞ്ഞ തേച്ച് വെളുപ്പിക്കാൻ നോക്കിയതാണ്. കുടുംബം മൊത്തവും ഇപ്പൊ മഞ്ഞായി. പുതിയൊണ്ണ് ഇങ്ങനെ വെളുത്തപ്പോ പുതിയൊണ്ണിന്റെ ഉമ്മാക്കൊരാഗ്രഹം, അങ്ങനെയാണെങ്കിൽ എനിക്കൂടെ തേച്ചടി മഞ്ഞ. അങ്ങനെ എല്ലാവരും മഞ്ഞ തേച്ചു, ഉപ്പാപ്പ മഞ്ഞയായി, എല്ലാവരും മഞ്ഞ. മഞ്ഞ ഹറാമാണോ മൊയ്ലാരെ? ബുഹാരിയിലുണ്ടോ? ഇല്ല, ഹറാമല്ല, ഹലാലി തന്നെ. ഞാനും മഞ്ഞ കൂട്ടി തന്നെ ആഹാരം കഴിക്കുന്നു. ശരി, മഞ്ഞ തേക്കൽ ഹറാമാണോ? അല്ല, ഹലാലി തന്നെ, തേച്ചോളെ ഒക്കെ ഹലാല. പക്ഷെ ഒരു കാര്യമുണ്ട്, അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, സലാസുൻ ലൈസ ഫീഹിന്ന ലഅബുൻ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അല്ലാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, 3 കാര്യത്തെ നിങ്ങൾ തമാശയായി കാണല്ല മക്കളെ. സലാസുൻ ലൈസ ഫീഹിന്ന ലഅബുൻ, 3 കാര്യത്തെ നിങ്ങൾ കളിയായി കാണല്ലേ, 3 കാര്യത്തെ നിങ്ങൾ തമാശയായി കാണല്ലേ. മഞ്ഞ തേച്ച് കളിക്കുന്നതും കുളിക്കുന്നതും നിങ്ങൾക്ക് കല്യാണത്തിന് തമാശയല്ലേ? പരസ്പരം നിങ്ങൾ ഒരുങ്ങിയിട്ട് ചിരിക്കുന്നില്ലേ? വരാൻ പോകുന്ന നിക്കാഹം എന്ന് പറയുന്ന പ്രവാചക ചര്യയെ പുച്ഛിക്കലല്ലേ? വരാൻ പോകുന്ന, നടക്കാൻ പോകുന്ന കുടുംബത്തിലെ പ്രധാനപ്പെട്ട നിക്കാഹം എന്ന് പറയുന്ന കർമ്മത്തെ ചവിട്ടി അരയ്ക്കലല്ലേ? എവിടെയാണ്, ഏത് കാലത്താണ്, ഏത് ലോകത്താണ് ഇങ്ങനെ ഒരു ചടങ്ങിന്, ഇങ്ങനെ ഒരു ചടങ്ങിന് ഇസ്ലാം പരിചയപ്പെടുത്തിയത്? അത് പുതിയതായിട്ടുണ്ടാക്കി വെക്കുമ്പോ ഹൗദുൽ കൗസറിന്റെ മുമ്പ് സ്ഥാനമുണ്ടാകുമെന്ന് എന്റെ പ്രിയപ്പെട്ട ഉമ്മ നിങ്ങൾ കരുതി പോകണ്ട. മഞ്ഞക്കല്യാണത്തിന് വിളിച്ചിട്ട് പോകാത്തവരോട് വെറുപ്പാണെന്ന് ഞങ്ങൾ വരുന്നില്ല. ഓ, അവര് വലിയ മൊയ്ലാര ആൾക്കാര്, അവര് വലിയ തങ്ങന്മാർ, അവര് വലിയ സൂഫിയാക്കള്, അവര് മഞ്ഞ കല്യാണത്തിന് വരില്ല. പറഞ്ഞോട്ടെ, ആക്ഷേപിച്ചോട്ടെ, കല്ലെറിഞ്ഞോട്ടെ, പോകരുത് പ്രിയപ്പെട്ടവരെ. ഇവിടെ വന്ന ഇത്രയും ആളുകൾ പോകരുത്. എന്തോ സംഭവിച്ചോട്ടെ, എന്ത് നഷ്ടം നിങ്ങൾക്ക് ദുനിയാവിലും വന്നോട്ടെ, പോകരുത്. ഇരിക്കുന്ന കാക്കമാരുണ്ടല്ലോ, ഒന്നും അറിഞ്ഞില്ല, കണ്ടില്ല, കേട്ടില്ല എന്ന് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ എത്ര കാലം ഇരിക്കും പ്രിയപ്പെട്ടവരെ, എത്ര കാലം ഇരിക്കും. നടന്ന് നടന്ന് നിങ്ങളുടെ വീട്ടിലെത്തി, നിങ്ങളുടെ നാട്ടിലും നിങ്ങളുടെ പരിസരത്തും നിങ്ങളുടെ പള്ളിയിലും എത്തി. ഒരു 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 ഹറാമ് കണ്ടാൽ, ഒരു മോശത്തരം കണ്ടാൽ, ഒരു വൃത്തികേട് കണ്ടാൽ
കൈകൊണ്ട് തടയാൻ പറ്റിയില്ലെങ്കിൽ മനസ്സുകൊണ്ട് എനിക്കത് ഇഷ്ടമല്ല റബ്ബേ എന്ന് പറഞ്ഞ് വെറുത്തിട്ട് മാറി നിൽക്കാനെങ്കിലും കഴിയണ്ടേ? നീ പോകുന്നില്ലെന്ന് ചോദിച്ചാൽ ഇത്തരം കോമാളി തരത്തിന് അവൻ ഉണ്ടാക്കി കൊണ്ടുവന്ന പൈസ കൊണ്ട് അവൻ ആടുന്ന ആട്ടം കാണാൻ എന്റെ കിട്ടൂല, ഞാനൊരു മുസ്ലിമാ എന്ന് പറയാനുള്ള ചങ്കൂറ്റ ഇല്ലാതായി പോയല്ലോ. സങ്കടമുണ്ട് പ്രിയപ്പെട്ടവരെ, സങ്കടമുണ്ട്. അവൻ ഉണ്ടാക്കിയ പണത്തിന്റെ കൊഴുപ്പ് കാണാൻ എന്നെ കിട്ടൂല, അത് നിങ്ങൾ വേറെ ആളെ നോക്കണം. ഞാൻ നിസ്കരിക്കുന്നത് അള്ളാഹുവിനാണ്, ഞാൻ ഓതുന്നത് ഖുർആനാണ്, ഞാൻ വെച്ചിരിക്കുന്ന ദാടി അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് അവന്റെ ഈ കുന്തളിപ്പ് കാണാൻ എന്നെ കിട്ടൂല എന്ന് തന്റെ ഇടത്തോടെ പറയാൻ ഒരാൺകുട്ടിയില്ലാതെ പോകുന്നത് സങ്കടകരം തന്നെയാണ്, സങ്കടകരം തന്നെയാണ്. ഒരു പെണ്ണില്ലാതെ പോകുന്നത്, ഞാൻ വരുന്നില്ല, ഞാൻ വരുന്നില്ല, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വരുന്നില്ല, ഇതിന്റെ പേരിൽ കുടുംബകലം ഉണ്ടാക്കിയാലും ഞാൻ വരൂല, ഞാൻ ഓതുന്ന മൗലിദ്, ഞാൻ ഓതുന്ന ഖുർആൻ, ഞാൻ ചെയ്യുന്ന ഇബാദത്ത്, ഞാൻ പോയ ഉംറയും ഹജ്ജും ഒക്കെ അതൊക്കെ ഇതിനെതിരല്ലേ? നമ്മൾ എന്തിനാണ് സപ്പോർട്ട് ചെയ്യുന്നത്? ഇത് ഇത്രയും വലിയ പാതകമാണെന്ന് അറിയാത്ത പോലെയല്ലേ ചെന്നിരുന്നിട്ട് ഞണ്ണിട്ട് വരുന്നത്? ഇത് തെറ്റല്ലേ പ്രിയപ്പെട്ടവരെ? ഇതിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ നാളെ ഇത് വളർന്നു വരികയല്ലേ ഉള്ളൂ, ഇത് കൂടുകയല്ലേ ഉള്ളൂ. നിങ്ങൾ അതിനെ കുറയ്ക്കണം, നിങ്ങൾ അതിനെ കുറയ്ക്കണം, നിങ്ങൾ അതിലില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പ് വരുത്താൻ കഴിയണം. അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, മൂന്ന് കാര്യം നിങ്ങൾ തമാശയായി കാണല്ലേ, സലാസുൽ ലൈസ ഫീന്ന ലഅബ്, മൂന്ന് കാര്യം നിങ്ങൾ കളിയായി കാണല്ലേ, നിങ്ങൾ തമാശയായി കാണല്ലേ, ഏതാണ് നബിയേ? അതിലൊന്നാമത്തത് നിക്കാഹ്, അന്നിക്കാഹ്, ഒന്നാമത്തത് നിക്കാഹാണ്, നിക്കാഹാണ്, നിക്കാഹാണ്. അന്ന് സഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഇത്ര പവിത്രമായ കാര്യത്തെ, ഇത്ര തഖ്വയോടുകൂടി ഞങ്ങൾ ചെയ്യുന്ന കർമ്മത്തെ ആരാണ് തമാശയായി കരുതുന്നത്? അങ്ങനെ ആരെങ്കിലും കരുതുമോ നബിയേ? നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സഹാബത്ത് ചോദിച്ചതാണ് റസൂലേ, ആരെങ്കിലും മാനിക്കാഹിനെ കളി തമാശയായിട്ട് കരുതുമോ നബിയേ? അന്ന് സഹാബത്തിന് അറിയില്ലായിരുന്നു, അന്ന് സഹാബത്തിന് അറിയില്ലായിരുന്നു. ഇന്ന് കാണിക്കുന്ന കോമാളിത്തരം അള്ളാഹുവിന്റെ റസൂല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ പ്രഖ്യാപനം പരിശുദ്ധ മദീനയുടെ മുറ്റത്തിരുന്നു കൊണ്ട് നടത്തിയത്. അന്ന് സഹാബത്തിന് മനസ്സിലായില്ല. ഇന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ പരതുമ്പോ, ഈ ഹദീസ് കാണുമ്പോ ഉസ്താദുമാര് പൊട്ടിക്കരഞ്ഞു പോകുന്നു. റബ്ബേ, ആമിനാന്റെ പൊന്നുമോനെ അങ്ങേ കല്ലാതെ പറയാൻ കഴിയില്ല, അബ്ദുള്ളയുടെ പൊന്നുമോനെ അങ്ങേ കല്ലാതെ പറയാൻ കഴിയില്ല. വമാ യംതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹീയുഹാ. അല്ലാഹു അനുവാദം കൊടുത്തിട്ടല്ലാതെ ഒരക്ഷരം നുരിയാടാകാത്ത മുത്തേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹു അനുവാദം കൊടുക്കാതെ ഒരു വാക്ക് മുണ്ടിയിട്ടില്ല പുന്നാര ഹബീബ് സല്ലല്ലാഹു. ആ റസൂല് പറയാണ്, നിക്കാഹിനെ നിങ്ങൾ കളിയായി കാണല്ലേ. സഹാബത്ത് പറഞ്ഞു, നബി അങ്ങനെ കളിയായി കാണുവോ? കളിയായി കണ്ടതല്ലേ, ഇത് തമാശയല്ലേ. മഞ്ഞ കല്യാണം ഗൗരവമുള്ളതാ? മഞ്ഞ കല്യാണം അത്ര ഗൗരവമുള്ളതാ? നിങ്ങൾ ആലോചിക്ക, തമാശയല്ലേ, കളിയല്ലേ, പോക്കൃത്തരമല്ലേ, കല്യാണത്തിനെ വികൃതമാക്കലല്ലേ, നിക്കാഹിനെ പുച്ഛിക്കലല്ലേ. എന്നിട്ട് അങ്ങനെ വീണ്ടും വീണ്ടും മഞ്ഞ കല്യാണത്തിന് ഒരേ ഡ്രസ്സ് തന്നെ ഇട്ടുകൊണ്ട് വരുന്നത് കണ്ടപ്പോ ഇപ്പൊ എന്താക്കിയെന്നറിയോ? അതിനെ മാറ്റിയിട്ട് പതിയെ ചുമപ്പും കറുപ്പും ആക്കി. ഇപ്പൊ അങ്ങനെയാണ്, ബ്ലാക്കും റെഡുമാണ് ഇപ്പൊ. അല്ലാ, അങ്ങനെയാണ്. എന്തെങ്കിലും ഇങ്ങനെ പറയുമ്പോൾ അതിനെതിരാവാ. അപ്പൊ മുട്ടായിയെ കുറിച്ച് എതിർത്ത് പ്രസംഗിച്ചു, ഉസ്താദുമാരൊക്കെ പറഞ്ഞു, പള്ളിയിൽ ഉസ്താദുമാരൊക്കെ പറഞ്ഞു. അപ്പൊ എന്ത് ചെയ്യുന്നറിയാം, മുട്ടായി കൊടുക്കൽ അലാലാക്കാൻ വേണ്ടി മുട്ടായിയുടെ മുകളിൽ 50 ലക്ഷം രൂപ വരെ മുട്ടായി, അതിന്റെ മുകളിൽ 20,000 രൂപ വരെ ചെരുപ്പ്, അതിന്റെ മുകളിൽ 2,000 രൂപ വരെ ഖുർആൻ. അങ്ങനെയാണ് ഇപ്പൊ കൊണ്ടുപോവാ. ഈ ഖുർആൻ കൊണ്ടുപോയത് കൊണ്ട് ഇത് ഹലാലാവോ? ഇത് ചുമന്നുകൊണ്ട് പോകാത്തമാര് അവർക്ക് മാസരക്തം പുറപ്പെടുന്ന സ്ത്രീകളാണോ, ഒതുണ്ടോ, അതൊന്നും വിഷയമല്ല. പിടിക്കും താത്ത, പിടിക്കും താത്ത, പിടിക്കും താത്ത, താത്തമാര് താമോനെ, നമ്മളിങ്ങനെ കാത്തിരിക്കല്ലേ, ഘട്ട വെയിറ്റിംഗ്, റീൽസ് വരാനുള്ള ഇൻസ്റ്റഗ്രാമില്. അങ്ങനെ തലയെ ചുമന്നിട്ട് കൊണ്ടുപോവാണ് മുട്ടായിയുടെ കൂടെ. നമ്മൾ ദീനുള്ള കുടുംബത്തിലെ ആൾക്കാരാ, മൂലിയാക്കന്മാരെ എതിർത്ത് പറയില്ല, നമ്മൾ കണ്ട ഖുർആനെ കൊടുക്കണ ഖുർആൻ. പിന്നെ അള്ള ഇങ്ങനെ ഇറങ്ങി വരും നിങ്ങൾ ഖുർആൻ കൊടുക്കുന്ന കണ്ടിട്ട്. നിങ്ങൾ ഈ കാണിക്കുന്ന കോപ്രായങ്ങൾ കണ്ടിട്ടൊന്നും അള്ളാഹുവിൻ്റെ ദീൻ, അള്ളാഹു അവൻ്റെ മലക്കുകളും മയങ്ങിപ്പോന്ന് നിങ്ങൾ കരുതണ്ട പ്രിയപ്പെട്ടവരെ. ഇൻ അല്ലാഹു ലാ യൻദുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും വലാക്കി യൻദുറു ഇലാ ഖുലൂബിക്കും. അള്ളാഹു നോക്കുന്നത് നിങ്ങളുടെ ഹൃദയത്തിലേക്കാണ്.
ഖുർആൻ നിങ്ങളുടെ മുട്ടായിയുടെ മുകളിലുണ്ടോ എന്നല്ല നോക്കുന്നത്, നിങ്ങളുടെ ഹൃദയത്തിലുണ്ടോ? എങ്കിൽ ഈ പണിക്ക് നിങ്ങൾ നിൽക്കൂല. കൊല്ലം ജില്ലയുടെ ശാസ്താംകോട്ട തേവലക്കര ഭാഗത്ത് നിന്ന് മൂന്ന് മക്കളുടെ ഒരു വീഡിയോ ഇന്നലെ കണ്ടു. ആ മൂന്ന് മക്കൾ പറഞ്ഞെന്തെന്നറിയോ? ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് മൂന്ന് ദിവസമായി, ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് മൂന്ന് ദിവസമായി. 7 വയസ്സും 10 വയസ്സും 14 വയസ്സുള്ള മൂന്ന് മക്കൾ പറയാ, ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് മൂന്ന് ദിവസമായി, ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ല. ഇന്നതിന് മറുപടിയായിട്ട് ഒരു വീഡിയോ വന്നു, 20 ലക്ഷത്തിലധികം രൂപ അവർക്ക് കിട്ടിക്കഴിഞ്ഞു. അവര് പറയാണ്, ഇനി ഞങ്ങൾ കരയൂല, ഇനി ഞങ്ങളുടെ അമ്മ കരയൂല, ഇനി ഞങ്ങളുടെ അമ്മ കരയൂല, ഞങ്ങൾക്ക് വേറെ നിറച്ച് ഭക്ഷണം കിട്ടി. കേരളമേ നന്ദി, ഞങ്ങൾക്ക് വേറെ നിറച്ച് ഭക്ഷണം കിട്ടി. ഇതുപോലെ ഏതെങ്കിലും പാവപ്പെട്ട മക്കൾക്ക് ആ പൈസ കൊടുത്തൂടെ? എത്ര അനാഥ കുട്ടികളുണ്ട് നമ്മുടെ നാട്ടിൽ, എത്ര പാപങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. വെള്ളിയാഴ്ച നിസ്കാരം കഴിഞ്ഞിറങ്ങുമ്പോ, ഇന്നലെ നടന്ന ഏറ്റവും വലിയ മഞ്ഞ കല്യാണവും ചുവന്ന കല്യാണവും നടത്തിയ മോളുടെ വാപ്പ നിസ്കാരം കഴിഞ്ഞിറങ്ങി പോകുമ്പോ ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ട്, പള്ളിയുടെ മുറ്റത്തിരിക്കുന്നുണ്ട് ഒരു പാവപ്പെട്ട ഉമ്മ. വല്ലതും തരുവോ? ഭർത്താവിന് സർജറിയാണ്, ഒരു ഗതിയില്ല. ആചാർക്ക് തിരിഞ്ഞു നോക്കാൻ നേരമില്ല. മുസ്ലിം പേരിട്ടുകൊണ്ട് നടക്കുന്ന അല്ലാഹുവിന്റെ പള്ളിയിൽ ജുമാക്ക് വന്ന ഈ ഹോജാക്ക് ഈ പാപപ്പെട്ടവനെ തിരിഞ്ഞു നോക്കാൻ നേരമില്ല. കാരണം എന്താ? ഇന്നലെ നടന്ന ആഘോഷത്തിന്റെ കണക്ക് നോക്കണം വീട്ടിൽ പോയിട്ട്. എവിടെ കൊണ്ടുപോകാനാണ് മുതലാളിമാരെ? എത്ര മുതലാളിമാരങ്ങനെ നമ്മുടെ നാട്ടിൽ ജീവിച്ചു, എത്ര മുതലാളിമാര് ജീവിച്ചു, പണം കൊണ്ട് എത്ര നികളിപ്പ് നടത്തിയവർ ജീവിച്ചു. എന്നിട്ട് അവരെ എവിടെ? അവരെല്ലാം എവിടെ? അവരെല്ലാം നിങ്ങൾ പറയാ, അവരെവിടെ? മൂന്ന് കഷ്ണം തൂണി ചുറ്റി മുറിയാറിയാതെ ദിക്കറ് ചൊല്ലി. മാറ് കുലുക്കി നടന്ന് ഭൂമി വിറപ്പിച്ച പെണ്ണേ, നീയും ഒരു പിടി മണ്ണാലോചോക്ക്. ഈ പാട്ട് പോലും കല്യാണത്തിന്റെ തലേദിവസം പാടിയിട്ട് യോയോ കളിക്കണ മക്കളാ, ആരോടാ പിന്നെ ഞാനിത് പറയുന്നത്? ഇതുപോലും പാടിയിട്ട് യോയോ കളിക്കുന്ന മക്കളോട് എന്താ പിന്നെ ഞാൻ പറയാ? അവരൊക്കെ എവിടെ? എത്ര മരണം നമുക്കിടയിൽ നടന്നു. ഈ കണ്ണൂരിലല്ലേ ഒരു മുത്തല്ലിമ ചിതറിപ്പോയത്? ഈ കണ്ണൂരിലല്ലേ ഒരു മുത്തല്ലിമ റോഡിലൂടെ ചിതറിപ്പോയത്? ഉസ്താദുമാരെ നെഞ്ചു പൊട്ടിയത്, ആ കുടുംബത്തിലെ സഹോദരിമാർ ബോധരഹിതരായി വീണുപോയത് ഈ കണ്ണൂരിന്റെ മണ്ണിലല്ലേ? നമുക്ക് കുറച്ചൊക്കെ ബോധം വേണം എന്റെ പ്രിയപ്പെട്ടവരെ, കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാണ്, ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ട് ഇൻഷാല്ലാ ഉസ്താദെ നമ്മൾ മരിക്കുമല്ലോ. എന്തായാലും ഇബാദത്തൊക്കെ എനിക്ക് കുറവാ, പക്ഷെ നിങ്ങൾ ഈ പറഞ്ഞ പോക്കറ തരത്തിന് ഇനി ഞാനില്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ ഫലഹു അജ്റു മിഅത്തു ഷഹീദ്. അങ്ങനെ ഒരു തീരുമാനം ഈ കാലഘട്ടത്തിൽ നിങ്ങൾ എടുത്താൽ അവർക്ക് 100 ഷഹീദിന്റെ കൂലിയുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ എന്റെ ഉമ്മത്ത് ഫസാദാകുന്ന സമയം, എന്റെ ഉമ്മത്ത് നടറോഡിൽ കിടന്ന് അടികൂടുന്ന സമയം, എന്റെ ഉമ്മത്തിന്റെ കല്യാണത്തിന് പടക്കം പൊട്ടിക്കുന്ന സമയം, എന്റെ ഉമ്മത്തിന്റെ പെണ്ണുമാണുമല്ല ചേർന്ന് നഗ്നമേനി കാണിച്ച് നൃത്തം ചെയ്യുന്ന സമയം, ഞാനില്ല റബ്ബേ, മഹാദല്ലോ, ഞാനില്ല മോനെ എന്ന് പറഞ്ഞു മാറുന്ന ഒരാണും ഒരു പെണ്ണുമുണ്ടല്ലോ. ഫലഹു അജ്റു മിഅത്തു ഷഹീദ്, അവർക്ക് 100 ഷഹീദിന്റെ കൂലിയാണ് നബി മുഹമ്മദ് മുസ്തഫ. സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം കേട്ട് കരഞ്ഞ പെങ്ങളേ, പുതുമണവാട്ടിയാര് സുന്ദരിമേനിയുടെ പെൺകുട്ടിയുടെ മുഖം കാണാൻ കാത്തു നിൽക്കാറ് അല്ലാഹുവിന്റെ റസൂല് വിളിച്ച യുദ്ധത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുമ്പോ മഹറിന് കൊടുത്തുപോയ, വസ്ത്രം വാങ്ങാൻ കൊടുത്തുപോയ പണം കൊണ്ട് മുഖം മൂടി വാങ്ങിയിട്ട് യുദ്ധത്തിന്റെ രണാങ്കണത്തിൽ പടപൊരുത്തിയിട്ട് സുഹദായുണ്ട പച്ച കോട്ടണിഞ്ഞുകൊണ്ട് പറന്നു പോയ മഹാനായ സഅദ് റളിയല്ലാഹു അൻഹുവൻ അല്ലാഹു കൊടുക്കുന്ന പദവിയില്ലേ, യുദ്ധത്തിന്റെ രണാകടത്തിൽ കൈ വലത്തേ കാല് പോയി, വലത്തേ കൈ പോയി, ഇടത്തേ കാല് പോയി, ഇടത്തേ കൈ പോയി, ശരീര സകലങ്ങളെ വെട്ടിയെരിഞ്ഞ് മുറിവേൽപ്പിക്കപ്പെട്ട ജഅഫർ റളിയല്ലാഹു അൻഹു തന്റെ പ്രിയപ്പെട്ട മക്കൾ വാപ്പയെ കാത്തിരിക്കുന്ന വീട്ടിലേക്ക് അല്ലാഹുവിന്റെ റസൂല് കടന്നു ചെന്നിട്ട് മക്കളെ നിങ്ങളെ വാപ്പച്ചി സ്വർഗത്തിൽ പോയി മക്കളെ എന്ന് പറഞ്ഞു കൊടുപ്പ് ഷഹീദില്ലേ. ഉഹദ് യുദ്ധത്തിന്റെ
പ്രാകടത്തിൽ മഹാനായ ഹംസത്തുൽ കറോ ആ പേര് പറയുമ്പോ മാന്തം വരുന്ന കണ്ണൂരിലെ പ്രിയപ്പെട്ട മുസ്ലിം ചെറുപ്പക്കാര, അല്ലാഹുവിന്റെ സിംഹക്കുട്ടിയായ ഹംസത്തുൽ കറോ ഉഹ്ദ് യുദ്ധത്തിന്റെ രണാകണത്തിൽ നേരെ വന്ന് വെട്ടാൻ ആണത്തമില്ലാത്തത് കൊണ്ട് പിന്നാലെ എന്തുകൊണ്ട് ചാട്ടുളി എറിഞ്ഞിട്ട് എറിഞ്ഞ് വീഴ്ത്തിയ പ്രിയപ്പെട്ട ഹംസ റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂലിന്റെ കരൾ കലങ്ങി പോയ, ഹബീബിന്റെ കണ്ണടർന്നു പോയ ആ ദിവസത്തിൽ ഷഹീദായ ഹംസ റളിയല്ലാഹു അൻഹു ഇങ്ങനെ ഇങ്ങനെ 100 ഷഹീദിന്റെ കൂലിയാണ് മക്കളെ ഇത്തരം കോമാളിത്തരത്തിന് ഞാനിനി വരൂല എന്ന് പറയുന്ന ആണിനും പെണ്ണിനും അല്ലാഹു കൊടുക്കുന്നത്. ഇത്തരം പരിപാടിക്ക് ഞാനിനി വരൂല എന്ന് പറയുന്ന ആണിനും പെണ്ണിനും അല്ലാഹു കൊടുക്കുന്നത് 100 ഷഹീദിന്റെ കൂലിയാണ്. അത്ര ബുദ്ധിമുട്ടുണ്ട് അതിൽ നിന്ന് ഒഴിവാകാൻ. നിങ്ങളെല്ലാവരും ഒഴിവാകുമെന്നൊന്നും എനിക്ക് പ്രതീക്ഷയില്ല, പക്ഷെ എനിക്കൊരു സമാധാനം ഉണ്ടാവുമല്ലോ. അല്ലാ പറഞ്ഞല്ലോ, പടച്ചോനെ പറഞ്ഞല്ലോ, അല്ലാ ആരും മുഖം നോക്കാതെ പറഞ്ഞല്ലോ, ആരെങ്കിലും യൂട്യൂബിൽ എന്തെങ്കിലും പറയുമെന്ന് പേടിക്കാതെ പറഞ്ഞല്ലോ, ആരെങ്കിലും ട്രോളും ഒന്ന് പേടിച്ചിട്ട് പറയാതിരുന്നില്ലല്ലോ. അൽഹംദുലില്ലാ എനിക്കങ്ങനെ ഒരു സമാധാനം കിട്ടും. പക്ഷെ നിങ്ങൾ പോവില്ലോ എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. എന്തേലും മരിച്ചോണല്ലോ, ഞാൻ ഉഷാദ് ബാക്കി മരിച്ചാലും 3 തുണി തന്നെ ഉള്ളൂ, കൂടുതലൊന്നും വെക്കൂല. എന്റെ ഭാര്യ പറയാണ് 1 തുണി കൂടുതലുണ്ട്, അദ്ദേഹത്തിന് ഇഷ്ടമായിരുന്നു, അന്ന് വെക്കാൻ പോണില്ല, ആ തുണി തന്നെ വെക്കുള്ളൂ, അങ്ങനെ തന്നെ കൊണ്ടടക്കുള്ളൂ. നിങ്ങൾ ആരും എന്റെ കൂടെ വരൂല, എന്റെ അരുമ മക്കൾ വരൂല, എന്റെ ഭാര്യ വരൂല, എന്റെ ഉമ്മ വരൂല, ആരും വരൂല, എന്റെ കൂടെ നടക്കുന്നവരാരും വരൂല. ഒറ്റയ്ക്ക് തന്നെ ഉണ്ടാവുള്ളൂ. അന്ന് എനിക്കൊരു അഭിമാനം ഉണ്ടാവൂല, അല്ലാഹുവെ ഞാൻ പറഞ്ഞു പടച്ചോനെ, ബാക്കി അവരുടെ ഇഷ്ടമാണ്. ചെറുപ്പക്കാരൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള തീരുമാനം എടുക്കാം, പക്ഷെ ഒരു ഒരു തൻ്റെ ഇടം, ഒരു ഈമാൻ, നിങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് തന്ന നിയമത്തിന് പകരം ഒരു വാക്ക് നിങ്ങൾക്ക് പറയാൻ കഴിയണില്ലല്ലോ മക്കളെ, വാപ്പയോടും ഉമ്മയോടും. എന്റെ കല്യാണം എന്തായാലും നിങ്ങൾ വിചാരിക്കണ പോലെ ഇവിടുത്തെ താളത്തിനൊത്ത് തുള്ളാൻ എന്നെ കിട്ടൂല എന്ന് പറയാൻ ഒരാണില്ലാതെ പോവാനല്ലോ. ഈ സഹോദരിമാരോട് പറയാണ് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈമാനില്ലേ, എന്തിനാണ് ഉസ്താദ് ഇതിനൊക്കെ എതിർക്കുന്നതെന്ന് ചോദിച്ചാൽ ഇതിന്റെ ആവശ്യം എന്താണ്, ഇതിന്റെ ആവശ്യം എന്താണ്, ഇതിന്റെ ആവശ്യം എന്താണ്? ഇങ്ങനെ ഓരോ പേരിട്ട് ഓരോ ദിവസത്തെ കല്യാണം. ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാനു ശയാത്തീൻ, ഇങ്ങനെ ദൂർത്തടിക്കുന്നവർ ശൈത്താന്റെ കൂട്ടുകാരനെന്നല്ല ഖുർആൻ പറഞ്ഞത്, പിന്നെയോ ഇഖ്വാനു ശയാത്തീൻ എന്ന് പറഞ്ഞാൽ ശൈത്താന്റെ കൂടപ്പുറപ്പുകൾ എന്നാ. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, കൂട്ടുകാരെന്നല്ല പറഞ്ഞത്, ചില സ്വഭാവമുള്ളവരെ കൂട്ടുകാരെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ ദൂർത്തടിക്കുന്നവര്, ദൂർത്ത് 1000 പേർക്ക് കൊടുക്കാനുള്ള ഭക്ഷണമാണ്, 10,000 പേരുടെ ഫുഡ് ഉണ്ടാക്കി, എന്നിട്ട് കാലുമേ കാലും വെച്ച് അങ്ങനെ ഉണ്ട് ഫുഡ്, എങ്ങനെ ഉണ്ടായിരുന്നു, ഫുള്ള് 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 മട്ടനാ, ഒന്നും കുറച്ചിട്ടില്ല, 10,000 പേര് ഫുഡാ, കുറച്ചാളല്ലേ ഉള്ളു ആചാര്യ, സാറില്ല കിടക്കണ്ടേ. ഇന്നൽ മുബദ്ദിരീന കാനു ഇഖ്വാനു ശയാത്തീൻ, ഇവൻ ഏത് ഹജറൽ അസ്വദ് മുത്തിയാൽ എന്താ, ഇപ്പൊ മദീനത്ത് പോയിട്ട് സ്വർണത്താടി തടവിയാൽ എന്താ, രക്ഷയില്ല. ഇന്നൽ മുബദ്ദിരീന കാനു ഇഖ്വാനു ശയാത്തീൻ, ശൈത്താന്റെ സഹോദരങ്ങളാന്നാ പറഞ്ഞത്. ശൈത്താൻ ശൈത്താനെ പ്രസവിച്ചവരുടെ അതിനുശേഷം പ്രസവിച്ചവനാണവൻ. ശൈത്താൻ മൂത്തത് അവൻ അതിന്റെ അനിയൻ, അങ്ങനെ അർത്ഥം വെക്കുമ്പോ അങ്ങനെ വരും. ശൈത്താന്റെ സ്വന്തം കൂടപ്പുറപ്പാണ്. പിന്നെ ചില ആളുകൾ ഇന്ന് പുതിയതായിട്ട് പറയുന്ന ഒരു സംവിധാനം, ഇപ്പൊ അടുത്ത സമയത്ത് തുടങ്ങിയതാ, ഉസ്താദുമാരെങ്ങനെയൊന്നും പറയണ്ട, എന്റെ ഇസ്ലാം അത്ര കുടുസല്ല, പിന്നെ തേങ്ങയാണ്, എന്റെ ഇസ്ലാം അത്ര കുടുസല്ല, ടൈറ്റിൽ എഴുതി ഇസ്ലാം ഇത്ര കുടുസാണോ, ഇത്ര ടൈറ്റായ മതമാണോ ചോദിക്ക. തോന്നിയതുപോലെ കളിക്കുന്നത് ഇസ്ലാം എന്ന് അതിന് പേര് പറയാൻ പറ്റൂല, തോന്നി മാസത്തിൽ ഇസ്ലാം എന്ന് പേര് പറയാൻ പറ്റൂല, എന്റെ ഇസ്ലാം ഇത്ര കുടുസാണോ. ഒരു ട്രസ്റ്റിടാൻ സ്വാതന്ത്ര്യമില്ലേ, ഒരു പെണ്ണിന് റോട്ടിലിറങ്ങാൻ സ്വാതന്ത്ര്യമില്ലേ, ഇഷ്ടപ്പെട്ട ഒരു ചെക്കന്റെ കൂടെ ജീവിക്കാൻ സ്വാതന്ത്ര്യമില്ലേ, എന്ത് ഇസ്ലാമാണ്? ഇസ്ലാം അങ്ങനെയല്ല, ഇസ്ലാം വളരെ വിശാലമായി പരന്നു കിടക്കുന്ന ഒന്നാണ് എന്ന് പറയുന്നവരോടാണ് ഇന്ന് ആള് കൂടുതൽ. നിങ്ങളൊന്ന് പ്രസംഗിച്ചു, ഞാനൊന്ന് പ്രസംഗിക്കുകയാണ്, ഇസ്ലാം പരന്നതാണ്, ആർക്കും വരാം, എങ്ങനെയും ജീവിക്കാം, കല്യാണത്തിനൊന്നും പ്രശ്നമില്ല, ഒരു പെണ്ണിനെ എത്ര ആണ് വേണം കിട്ടാം, ഒരാണിന് എത്ര, അങ്ങനെ ഔഷാദ് ബാക്കി പ്രസംഗിച്ചാണ്ടല്ലോ. മാഷാ അല്ലാ, നാളെ അതിന്റെ അടിയിൽ കുറെ ആൾക്കാർ അങ്ങനെ പരന്നു കിടക്കുന്ന ഇസ്ലാമോടാണ് എല്ലാവർക്കും ഇഷ്ടം. ഇസ്ലാം അങ്ങനെ പരക്കണ്ട, ഇസ്ലാമിന് നിയമമുണ്ട്, നിയമാവലിയുണ്ട്, അതൊരു വരമ്പുണ്ട്, വേലിക്കെട്ടുണ്ട്, സർക്കിളുണ്ട്, അതുണ്ട്. ഒരു കാലത്തും ഒരുത്തനും അത് പൊളിക്കാൻ പറ്റൂല, ഏത് കൊലകൊമ്പനും പൊളിക്കാൻ പറ്റൂല. കുറെ ആൾക്കാർ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, കുറെ ആൾക്കാർ ശ്രമിച്ചു, അന്ന് ഇത്ര മുസ്ലിങ്ങളൊന്നും ഇല്ല,
കുറെ ആൾക്കാർ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, അവർക്ക് നടന്നില്ല. പിന്നെയാണോ കുറച്ച് കോടീശ്വരന്മാർ മക്കളെ കുന്തളിപ്പിൽ കുറെ പണം ഉണ്ടാക്കിയിട്ട് എഴുന്നള്ളിച്ച് നൃത്തം ചെയ്താൽ പൊളിഞ്ഞു പോകുന്നതാണോ ഇസ്ലാം? ആരാ നിങ്ങളോട് അങ്ങനെ പറഞ്ഞത് പ്രിയപ്പെട്ടവരെ? അതുകൊണ്ട് സൗകര്യം ഉണ്ടെങ്കിൽ ചെയ്താൽ മതി. ഒരു കാര്യം നിങ്ങൾ ഓർത്താൽ മതി, മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഇവിടെ ആർക്കും പറ്റിയിട്ടില്ല, നിങ്ങൾക്കും പറ്റൂല. ഈ പറഞ്ഞവരൊക്കെ എങ്കിൽ കാലാകാലം കൊണ്ട് ജീവിച്ചിരിക്കട്ടെ, നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റൂല. പൊതിഞ്ഞുകൊണ്ട് വെക്കിയില്ലെങ്കിൽ കത്തിക്കും, എന്തായാലും കുഴിച്ചിടും, വെച്ചിരിക്കൂല. നിരീശ്വരവാദിയാണെന്ന് പറഞ്ഞ് ദൈവമില്ലാത്തെന്ന് പറഞ്ഞു അതുകൊണ്ട് അലമാരയ്ക്കകത്തിരിക്കട്ടെ എന്ന് ഒരു വെണ്ടാട്ടിയും പറയൂല. എന്തായാലും കുഴിച്ചിടും അല്ലെങ്കിൽ കത്തിക്കും. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് ചെയ്യും, നമ്മുടെ കാര്യത്തിൽ അങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പൊ ഉറപ്പിച്ച് തീരുമാനമെടുത്തോ പ്രിയപ്പെട്ടവർ. മരിക്കുന്നതിന് മുമ്പ് പുണ്യമായ കാര്യങ്ങൾ ചെയ്തിട്ട് മരിക്കണോ, അതല്ല ഈ തോന്നിവാസത്തിന് കൂട്ടു നിൽക്കണോ, ആലോചിച്ചു നോക്ക. എന്റെ മക്കൾക്ക് അങ്ങനെ ഉണ്ടാവൂല, നിങ്ങൾ തീരുമാനിക്കും. ഇസ്ലാം അങ്ങനെ കുടുസായി തോന്നുകയാണെങ്കിൽ ആ കുടുസായ ഇസ്ലാമാണ് എന്റെ ഇസ്ലാം എന്ന് അഭിമാനത്തോടെ പറയാൻ നിങ്ങൾക്ക് കഴിയണം, അങ്ങനെ പറയാൻ കഴിയണം. അവിടെയാണ് നമ്മുടെ വിജയം, അവിടെയാണ് നമ്മുടെ വിജയം. പിന്നെ ചില ആളുകൾ പറയും ഈ മഞ്ഞക്കല്യാണം മാറി ചുവന്നതും കറുപ്പൊക്കെ ഈ മൊയിലാരി ഇതെങ്ങനെ അറിയണ്ടായി, കണ്ണൂർ അടക്കണ കാര്യം ചിന്തിക്കരുത്. ഇവിടെ ഒരു കല്യാണത്തിന്, കണ്ണൂർ ജില്ലയിലെ തന്നെ ഒരു കല്യാണത്തിന് അലീസയിൽ നിന്ന് സ്വർണ്ണ കോയിൻ കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഒരാൾ വിളിച്ചു പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, അന്ന് പിന്നെ കല്യാണത്തിന് എല്ലാവർക്കും അലീസ മതി. കുറച്ച് ബിരിയാണി ഇട്ട് വേണ്ടോ, എനിക്ക് അലീസ മതി. ഇങ്ങനെ തപ്പാണ് സ്വർണ്ണ കോയിൻ ഉണ്ടാവുന്നത്. ആലോചിച്ച് നോക്കി, അതുപോലും വിശ്വസിക്കുന്ന മണ്ടന്മാർ. എന്ന് പറഞ്ഞാൽ സാധാരണക്കാരായ ഒരുത്തനോട് ചോദിച്ചേടാ അങ്ങനെ അലീസയിൽ സ്വർണ്ണ, ഈ പണപ്രാന്തന്മാർ അതും ചെയ്യും അതിന്റെ അപ്പുറം ചെയ്യുമോ ഇല്ലാരെ, അതുകൊണ്ടാണ് നമ്മൾ നോക്കിയെന്ന് പറഞ്ഞു. എവരെ വിചാരം എന്താണെന്നറിയോ, മോളെ കല്യാണം ഇങ്ങനെ നടത്തുമ്പോ നമ്മുടെ നാട്ടിലുള്ള എല്ലാവർക്കും അവരോട് ഭയങ്കര ബഹുമാനം ഒന്നാണ്. അവര് മാറി എന്ന് പറയണ നിങ്ങൾ കേൾക്കണം, അവന് എന്തിന്റെ കഴപ്പാണ്, അവന് പ്രാന്ത് എന്താ പറയാ. അല്ലാതെ ഭയങ്കര കല്യാണം വരുന്ന അടിപൊളി മാഷാല്ലാന്ന് ഒരുത്തനും പറയൂല. നല്ലപോലെ വയറ് നിറച്ച് വെട്ടിയിട്ട് പുറത്തിറങ്ങി പറയാന്താ, അവന് പ്രാന്ത്, കുറെ പണം മുടക്കിയിട്ട് ഇങ്ങനെ കുറെ കോപ്രായങ്ങൾ കാണിക്കുക, കുറെ ജോലിയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഏമ്പൊക്കം വിട്ടുണ്ടിറങ്ങി പോകും. ഇത് മാത്രമേ പറയുള്ളൂ പ്രിയപ്പെട്ടവരെ, അല്ലാതെ ഒരു സപ്പോർട്ട് ഉണ്ടാവൂല. അതുകൊണ്ട് അരീസയ്ക്കകത്ത് സ്വർണ്ണ കോയിൻ എന്നല്ല, ബിരിയാണി ചെമ്പിനകത്ത് സ്വർണ്ണ കന്യക ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും ഇവർ വിശ്വസിക്കും. എന്തുകൊണ്ട്? നിങ്ങൾ അതും ചെയ്യും അതിനപ്പുറവും ചെയ്യും, അതും ചെയ്യും അതിനപ്പുറവും ചെയ്യും. കാരണം എന്താ, ഇങ്ങനെ കിട്ടിയല്ലേ പണം, അതുകൊണ്ട് അതും ചെയ്യും അതിനപ്പുറം ചെയ്യും. അവര് വിശ്വസിക്കും, അവര് വിശ്വസിക്കും. നിങ്ങൾ അതിന്റെ പിന്നാലെ ഓടുന്നവരാണ്. ഫിർഔൻ ചെയ്തതല്ലേ നിങ്ങളും ചെയ്യുന്നത്, ഫിർഔൻ ചെയ്തതല്ലേ നിങ്ങളും ചെയ്യുന്നത്, അതിനപ്പുറം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. ഫിർഔൻ ചെയ്തതിനപ്പുറം ചെയ്യാൻ പറ്റില്ല. സ്വർണ്ണ കൊട്ടാരം, സ്വർണത്തിന്റെ കിരീടം തലയിൽ വെച്ച സുന്ദരിമാരെ സ്റ്റെപ്പിൽ നിർത്തിയിട്ട് ഫിർഔൻ സ്റ്റെപ്പ് കയറി പോകുമ്പോൾ അവരുടെ മാരടത്തിൽ പിടിച്ചിട്ടാ കയറി പോരുന്നത് ഫിർഔൻ. അതിനപ്പുറം നിങ്ങളെ ഭർത്താക്കന്മാർ ചെയ്യൂലല്ലോ, അതിനപ്പുറം ചെയ്യൂലല്ലോ. അതാണ് ലാസ്റ്റ് പണക്കാർ ചെയ്യുന്നത്, ലാസ്റ്റ് ചെയ്യുന്നത് അതാണ്. അതുപോലെയായിരുന്നു ഖാറൂൻ. ഓ, എന്തായിരുന്നു ഖാറൂൻ കാണിച്ചത്? അന്ന് ഇതുപോലെ കാണിച്ചപ്പോ പറഞ്ഞു, ലാ തഫ്റഹ് ഇന്നല്ലാഹു ലാ യുഹിബ്ബുൽ ഫരിഹ്. നിങ്ങൾ ഇങ്ങനെ ഒരുപാട് ആഹ്ലാദത്തിമർ പുലാറാടരുത്, അള്ളാഹ്ക്ക് അത് ഇഷ്ടപ്പെടൂല. അവൻ കേട്ടില്ല, അവൻ കേട്ടില്ല. അതേ വാക്കാണ് ഈ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട്, എന്റെ മുമ്പിലിരിക്കുന്ന വാപ്പമാരോട്, എന്റെ മുമ്പിലിരിക്കുന്ന ഉമ്മമാരോട് ഹൃദയവേദനയോടെ ഞാൻ പറയുന്നത്. തമാശ പറഞ്ഞു ചിരിച്ചു പാടി ഒക്കെ ശരിയാണ്, പക്ഷെ ആ വേദന ഉണ്ടല്ലോ, ആ ഹൃദയത്തിന്റെ വേദന, നമ്മുടെ ഉമ്മത്തിന്റെ, നമ്മുടെ ചെറുപ്പക്കാരുടെ അധപ്പതനം കാണുമ്പോഴുള്ള വേദന. നിങ്ങൾ ഒരുപാട് ആഹ്ലാദിക്കല്ലേ, അങ്ങനെ ആഹ്ലാദിക്കുന്നവരെ അല്ലാഹുവിന് ഇഷ്ടമല്ല എന്ന് ഖാറൂനോട് അന്നത്തെ പണ്ഡിതന്മാര് പറഞ്ഞപ്പോൾ അവനിങ്ങനെ ഇന്ന് ആളുകൾ പണം വാരി എറിയുന്ന പോലെ, പണം വാരി എറിയുന്ന പോലെ അവനൊന്ന് നോട്ടുകെട്ടുകൾ വാരി എറിഞ്ഞു അത്രേ, സ്വർണ നാണയങ്ങൾ വാരി എറിഞ്ഞു അത്രേ. ഇന്ന് ഈജിപ്തിൽ പോയാൽ ഖാറൂൻ ലൈക്കെന്ന് പറയുന്ന ഒരു സ്ഥലം, അത് ഖാറൂനെയും കൊട്ടാരത്തെയും താഴ്ത്തിക്കളഞ്ഞ സ്ഥലമാണ്. ഇന്ന ഖാറൂന കാനമയോ ഖൗമി മൂസ ഫബഗ അലൈഹിം വആതൈനാഹു മിനൽ കുനൂസ് മാ ഇന്ന മഫാതിഹു ലതനൂ ബിൽ ഉസ്ബതി ഉലിൽ ഖുവാ. കോട്ട കൊട്ടളങ്ങളെ മുഴുവനും അല്ലാഹു ഭൂമിക്കടിയിലേക്ക് ഒരു പൊടി പോലും കാണാനില്ലാതെ താഴ്ത്തിക്കളഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഒരു സെക്കൻഡ് പോലും ശേഷിക്കാതെ മുഴുവനും താഴ്ത്തിക്കളഞ്ഞു. അതാണ് ചെയ്തത്. അത് വരാതിരിക്കാനാ പറയുന്നത്, ആ നാശം വരാതിരിക്കാനാ പറയുന്നത്. പിന്നെ നിങ്ങൾ പറയും നമ്മളെ മോന്റെ കാര്യത്തിന്, നിക്കാഹിന്റെ കാര്യത്തിൽ നിങ്ങൾ ഇടപെടണ്ട. ഈ പറയുന്ന ആളെ ഹജ്ജിന് പോകുമ്പോഴോ, ഈ പറയുന്ന ആളെ ഹജ്ജിന് പോകുമ്പോഴോ എന്റെ ഹജ്ജിൽ നിങ്ങൾ ഇടപെടണ്ടെന്ന് ഏതെങ്കിലും ഒരു മൊയിലാരടുത്ത് ഒരു ഹാജി പറയോ? പുറകെ നടക്കും, ഉസ്താദെ അവിടെയാണ് എറിയാനുള്ളത്, ഇവിടെയാണ് മുത്താനുള്ളത്, കെട്ടിങ്ങനെ മതിയോ? ആ
ഇതുപോലൊരു അമല് തന്നെയാണ് നിക്കാഹും. നിസ്കാരം ശരിയാവണം, മുസ്ലിയാരെടുത്ത് പോയി പഠിക്കണം. നോമ്പിന് മുസ്ലിയാരെടുത്ത് പഠിക്കണം. ഹജ്ജിന് എത്ര ക്ലാസ് കേൾക്കണം, ഉംറയ്ക്ക് എത്ര ക്ലാസ് കേൾക്കണം. എല്ലാ ക്ലാസ്സിലും പോയി അവസാനം വീണ്ടും ഒരു ഹജ്ജ് ക്ലാസ് കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ അതിനും പോയി കേൾക്കും. അതിനൊക്കെ മുയിലേരെ ക്ലാസ് കൊള്ളാം. മോളെയും മോന്റെ നിക്കാഹിന് മാത്രം മുയിലേരെ ക്ലാസ് വേണ്ട. കാരണം അത് ആദ്യം അവന് തോന്നിവാസം, അതും ഒരു അമലാണ്. അൻ നിക്കാഹു മിൻ സുന്നത്തി നബിയുന മുഹമ്മദ് മുസ്തഫ. നിക്കാഹ് എന്റെ ശരീഅത്താണ്, എന്റെ ശരീഅത്താണ്. അതുകൊണ്ട് നോമ്പിനും ഹജ്ജിനും സക്കാത്തിനും സദഖയ്ക്കും ഒക്കെ മസ്അലകൾ ഉള്ളതുപോലെ, നിയമമുള്ളതുപോലെ, നിർദ്ദേശങ്ങൾ ഉള്ളതുപോലെ നിക്കാഹിനും നിർദ്ദേശങ്ങളുണ്ട്. നിക്കാഹിനും നിർദ്ദേശങ്ങളുണ്ട്. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത സാധനം ഉണ്ട്. അപ്പൊ നമ്മൾ എന്തൊക്കെ കഴിഞ്ഞു? കല്യാണ നിശ്ചയം കഴിഞ്ഞു, മുട്ടായി കൊടുക്കൽ കഴിഞ്ഞു, സേവത ഡേറ്റ് കഴിഞ്ഞു, നിക്കാഹ് എത്തിയില്ല. നിക്കാഹിന്റെ തലക്കും തലേ ദിവസമുള്ള മഞ്ഞ കല്യാണം കഴിഞ്ഞു. സമയമായോ? സമയം പൈസ പിരിക്കണം അതിന്റെ ഇടയിൽ കുറച്ച് പൈസ. നിങ്ങൾ കല്യാണം കഴിയുമ്പോ പൊക്കളല്ലേ പൈസ? ചോറ് കഴിച്ചോണ്ട് പോകും. ചോറ് കഴിപ്പെന്ന് പറഞ്ഞാൽ പൈസ അതാ. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അടുത്തൊരു പരിപാടി ഉണ്ടെന്നറിയോ? അപ്പൊ പുതിയതാണ്. സുബ്ഹാന റബ്ബി. ഇത് തൗറാത്തൊന്നുമല്ല നോക്കാൻ കണ്ടത്, ഞാൻ എഴുതി വെച്ചിരിക്കുന്ന ഡയറിയാ. നിങ്ങൾ പറയും തൗറാത്തിലെ കൊണ്ടിരിക്കും നമ്മളെ കല്യാണം, ഉസ്താദ് വലിയ കിത്താബ് കൊണ്ട് നോക്കണുള്ളൂ. അടുത്ത കല്യാണം അറബിക് നൈറ്റ്. അറബിക് നൈറ്റ് എന്ന് പറഞ്ഞാൽ മറ്റടം കുലുക്കുക എന്നാണ് എന്റെ അർത്ഥം. വേറൊന്നുമില്ല, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ പുറകു വശം കുലുക്കുക, അതാണ് അറബിക് നൈറ്റ്. അതാണ് ഇരിക്കണണ്ട. അതൊന്നും ഇപ്പൊ ആദ്യമായിട്ട് നിങ്ങൾ കേൾക്കണ പോലെയാണ്. ഇതാണ് അറബിക് നൈറ്റ് എന്ന് പറഞ്ഞാൽ. ഇത് പുതിയ വെണ്ണ് വീട്ടിൽ ചെയ്യണം, പുതിയ ആപ്പള നാട്ടിൽ അച്ചക്കൻ്റെ വീട്ടിൽ ചെയ്യണം. അങ്ങ് അതിനു വേണ്ടിയുള്ള വസ്ത്രം അല്ലോ അതിന്. ഈ വാപ്പ എവിടെയെങ്കിലും ഓടി നടന്ന് കുറേ ഡ്രസ്സ്, വാപ്പ കുറേ മക്കളെ കണ്ണൂരൊക്കെ നോക്കി, വേണ്ട അപ്പം ഞാൻ ഓൺലൈനിലൂടെ വരുത്തിയിട്ടുണ്ട്, എല്ലാം വന്നിട്ടുണ്ട്, ഉമ്മാക്കുണ്ട് വാപ്പാക്കുണ്ട്. ഇതിങ്ങനെ ധരിച്ചിട്ട് രാത്രി ഇങ്ങനെ ഇങ്ങനെ നിന്നിട്ട് പെണ്ണിൻ്റെ പെണ്ണും ഇത് പെണ്ണ് ഒറ്റയ്ക്ക് അറബിക് ഡാൻസ് റൂമിനകത്ത് അറബി ഡ്രസ്സ് ഇട്ടോണ്ടോ ഇടാതെയൊക്കെ കളിച്ചോട്ടെ, അതൊന്നും ഇസ്ലാം വിലക്കുന്നില്ല, കളിച്ചോട്ടെ. പക്ഷേ ഇതെന്താണെന്നറിയോ സാധനം? നാട്ടുകാർ മൊത്തം ഉണ്ടാവും താത്തച്ചിട്ട് അറബി ഡാൻസ് കാണാൻ. പിന്നെ നാട്ടുകാരില്ലെങ്കിൽ ഉള്ള ആൾക്കാരെന്ത് ചെയ്യും? മൊബൈലിലൂടെ എടുത്തിട്ട് നാട് ലോകം മൊത്തം എത്തിച്ചോളൂ. നല്ല ഡാൻസ് മാഷാല്ല, നല്ല ഡാൻസ് അല്ലാ അൽഹംദുലില്ലാ. അങ്ങനെ പറയാൻ കുറേ ഊളകളും ഉണ്ടാവും, ആ ഉണ്ടാവും. ഇതിങ്ങനെ നിന്റെ മോളല്ലേ, ചെറുപ്പക്കാരാ നിന്റെ ഭാര്യയല്ലേ, നിനക്ക് തോന്നില്ലേ നിനക്ക് നിനക്കൊരു മോനെയോ മോളെയോ പ്രസവിച്ചു തരേണ്ടവളല്ലേ, അല്ലേ? ആലോചിച്ച് നോക്ക്, അതൊക്കെ ചെയ്യേണ്ടവരല്ലേ. എന്നിട്ട് ഈ രീതിയിൽ അതപ്പതിച്ചു പോവല്ലേ, ഈ രീതിയിൽ തരം താണ് പോവല്ലേ. അല്ലോ ആലോചിച്ചോക്ക്, സങ്കടമുണ്ട് പ്രിയപ്പെട്ടവരെ, സങ്കടമുണ്ട്. ഇങ്ങനെ ചെയ്തിട്ട് ഈ പ്രിയപ്പെട്ട പെണ്ണിനെ കൊണ്ട് നൃത്തം ചെയ്യിപ്പിക്കും. അവിടെയാണെങ്കിലോ ചെക്കൻ വലിയ കിരീടമൊക്കെ വെച്ച് രാജാവിനെ പോലെ അറബിക് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അവിടെ നൃത്തം ചെയ്യാണ്. ഇത് ചെയ്യണം, ഇതിപ്പോ നിയമമായി. ഇത് പാവങ്ങളും പണക്കാർക്കൊക്കെ നിയമമായി. ഇത് ചെയ്തില്ലെങ്കിൽ കല്യാണമല്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ഉമ്മയും വാപ്പയും ഒക്കെ അറബി ഡ്രസ്സ് ധരിച്ചുകൊണ്ട് നൃത്തം ചെയ്യുകയാണ്. അത് എല്ലാ കുടുംബത്തിലും ഒരു ചടങ്ങ് പോലെ, മുട്ടായി കൊടുക്കുന്നത് പോലെ, മഞ്ഞക്കല്യാണം പോലെ, അറബിക് നൈറ്റ് എന്ന് പറയുന്ന ഒരു സംവിധാനം എല്ലാ കുടുംബങ്ങളിലും ഒരു ചടങ്ങ് പോലെ വന്നിരിക്കുകയാണ്. എന്തിനാണ് നിങ്ങൾക്ക്? ഒരുമ്മ പറഞ്ഞതാണ് എന്റെ മോളുടെ അറബിക് ഡാൻസ് കണ്ടത് 2 മില്യൺ ആളുകളാണ്. എന്റെ മോളുടെ അറബിക് ഡാൻസ് കണ്ടത് 2 മില്യൺ ആളുകളാണ്. കണ്ട് ആരുടെ കണ്ണുകളാണോ നിറഞ്ഞു പോയത് അവരെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നരകം കൊണ്ട് നിറയ്ക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഇത്രയും ആളുകൾ ഹറാമ കണ്ടതിന്റെ ഉത്തരവാദിത്തം ഉമ്മാ നീ പറയണം. ഇത്രയും ആളുകൾ ഹറാമ കണ്ടതിന്റെ ഉത്തരവാദിത്വം നീ പറയണം വാപ്പ, നീ പറയണം ഉമ്മ. ഒരു സമാധാനം നിനക്ക് പരലോകത്ത് കിട്ടുമെന്ന് കരുതണ്ട, അതിനൊക്കെ അല്ലാഹുവിനോട് നീ സമാധാനം പറയണം. ഈ കണ്ണൂർ ജില്ലയില് ആ MRI എന്ന് പറയുന്ന ഹോട്ടലിന്റെ 4 ഭാഗത്ത് കുറെ ഓട്ടോറിക്ഷ കിടക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കണ്ടിട്ടില്ലേ കുറെ ഓട്ടോറിക്ഷ? രാത്രി ഞങ്ങൾ ട്രെയിൻ ഇറങ്ങിയിട്ട് ആ മുകളിലത്തെ റൂമിലെങ്ങാനും കിടക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോഴല്ലാ, ഏത് സമയത്തും ചായ കിട്ടുന്ന ഒരു കടയുണ്ടവിടെ, പ്രസംഗിച്ച് ക്ഷീണിച്ച് യാത്ര ചെയ്ത് വരെയല്ലേ ഒരു ചായ ആവാമെന്ന് കരുതി അങ്ങോട്ട് പോകുമ്പോ ഈ ഓട്ടോറിക്ഷക്കാർ ഓടി വരും, ഉസ്താദേ
എവിടെയെങ്കിലും പോകണോ? ഒന്നും രണ്ടും അല്ല പ്രിയപ്പെട്ടവര്, എന്തിനാണ് ഇവിടെ കിടക്കുന്നതെന്നറിയോ? ഇന്നലെ രാത്രിയിൽ ഒരു പ്രിയപ്പെട്ട വാപ്പ എന്നോട് സംസാരിച്ചതാണ്. ഓട്ടോറിക്ഷക്കാരനാണ്, ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോ ഇരിക്കാ സ്ഥലമില്ലാത്തത് കൊണ്ട് ആ കടയ്ക്കകത്ത് കയറിപ്പോയിട്ട് ഒരു സ്റ്റൂൾ എടുത്തുകൊണ്ട് വന്നു, ഉസ്താദേ നിങ്ങളൊക്കെ നിന്ന് കുടിക്കുമ്പോ കാണുമ്പോ ഞങ്ങൾക്ക് സങ്കടമാണ്, അതുകൊണ്ട് ഇരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ആ പ്രിയപ്പെട്ടവരോട് വിശേഷങ്ങൾ ചോദിക്കുകയാണ്. ഒരു പിതാവിനോട് പറഞ്ഞത്, മോളെ കല്യാണത്തിന് വേണ്ടിയിട്ട് കൂട്ടിവെച്ച ഒരുപാട് പൈസ. ഉസ്താദേ ഞങ്ങളുടെ പെമ്മക്കള് കാണുന്ന സ്വപ്നം വലുതാണ്, ഞങ്ങൾ കാണുന്ന പോലെയല്ല, ഞങ്ങൾ ജീവിച്ച പോലെയല്ല, ഞങ്ങൾ വസ്ത്രം ധരിച്ചത് പോലെയല്ല, ഞങ്ങൾ ഭക്ഷണം കഴിച്ചത് പോലെയല്ല. സ്വന്തമായിട്ടൊരു ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു, അത് മുഴുവനും വിറ്റിട്ട് പോലും എന്റെ പൊന്നുമോളെ കല്യാണത്തിന്റെ ആഗ്രഹങ്ങളെ നടത്തി തീർത്തു കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ ഇതാ സി സി ഇട്ടിട്ട് ഒരെണ്ണം എടുത്തിട്ടുണ്ട്, എല്ലാ മാസവും അതിന്റെ അടവിന് വേണ്ടി ഓടിയിട്ടെത്തുന്നില്ല, വീട്ടിലെ ചിലവനെത്തുന്നില്ല. ഇനി ഒരു മോള് പ്രായമായി വരുന്നുണ്ട് വീട്ടിന്റെ അകത്ത്. ഉസ്താദും ദുആ ചെയ്യണേ, ഈ പണിയല്ലാതെ വേറൊന്നും എനിക്കറിയില്ല. ഈ കണ്ണൂർ ജില്ലയിൽ ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന വാപ്പാക്ക് മോളെ കെട്ടിക്കാൻ പറ്റാത്ത അവസ്ഥയായി പോയി. അതുകൊണ്ട് ഉസ്താദ് ദുആ ചെയ്യണേന്ന് കണ്ണീരോടെ പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട പള്ളിപ്പുറത്തെ സഹോദരങ്ങളോട് പറയുകയാണ്, തുടങ്ങി വെച്ചവര് സമാധാനം പറഞ്ഞേ മതിയാവുകയുള്ളൂ, ഈ കൂത്തോനിവാസങ്ങൾ തിരിതെളിച്ചവരെ സമാധാനം പറഞ്ഞേ മതിയാവുകയുള്ളൂ, അല്ലാഹുവിന്റെ ലോകത്ത് കൃത്യമായി കണക്ക് പറഞ്ഞേ മതിയാവുകയുള്ളൂ. അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, ഇന്ന് പാപപ്പെട്ട ഏതെങ്കിലും പെമ്മക്കളെ കെട്ടാൻ നമ്മുടെ ചെറുപ്പക്കാർ തയ്യാറാവോ? ഇങ്ങനെ ഒരു ഓട്ടോറിക്ഷക്കാരന്റെ മോളാണ് എന്നാ അവരെ കെട്ടിക്കൊള്ളാം എന്ന് ഏതെങ്കിലും ചെറുപ്പക്കാർ തീരുമാനിക്കോ? ഇല്ല. എന്തുകൊണ്ട്? അങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊന്നും അവിടെ ചെയ്യാൻ പറ്റൂലല്ലോ. പെണ്ണിന്റെ വീട്ടിൽ പൈസ ഇല്ലെങ്കിൽ പിന്നെ ഈ അറബിയും ഡാൻസും ഇംഗ്ലീഷ് ഡാൻസും ഒന്നും നടക്കൂല. ഒരു ഹദീസ് ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ തീരുമാനിക്കുക. നല്ല കുടുംബത്തെ തിരഞ്ഞെടുക്കുക, നല്ല പെൺകുട്ടികൾ ആലോചിക്കുക, നല്ലപോലെ കുടുംബജീവിതം നയിക്കുക. ഒരു ഹദീസ് പറഞ്ഞു തരാം, രണ്ട് ഹദീസ് പറഞ്ഞു തരാം, കേട്ടോളി, രണ്ട് ഹദീസ് പറഞ്ഞു തരാം. അല്ലാഹുവിന്റെ റസൂല് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മൻ തസവ്വജ ഇംറഅത്തൻ ലിമാലിഹാ, പണത്തിന് വേണ്ടി ആരെങ്കിലും പെണ്ണ് കെട്ടിയാൽ, വാപ്പാക്ക് നല്ല പണമുണ്ട്, അവര് നല്ല പേരുകെട്ട കുടുംബമാണ്, അറബിയൊക്കെ അവരെ സ്വന്തമാണ്, ഒരുപാട് ബിസിനസ് സാമ്രാജ്യമുണ്ട്, അതുകൊണ്ട് മോനെ ആ കുടുംബത്തിന് കൈകൊടുക്കണമെന്ന് പറഞ്ഞ് പണത്തിന് വേണ്ടി ഏതെങ്കിലും ഒരാണ് കല്യാണം കഴിച്ചാൽ, ലം യസ്ദുഹുല്ലാഹു ഇല്ലാ ഫഖ്റാ, അവൻ അല്ലാഹു ദാരിദ്ര്യമല്ലാതെ കൂട്ടിക്കൊടുക്കൂലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവന് ദാരിദ്ര്യം ഉണ്ടാക്കി കൊടുക്കൂന്ന് നബീന മുഹമ്മദ് മുസ്തഫ, അവന് ദാരിദ്ര്യം കൂട്ടിക്കൊടുക്കും, ദാരിദ്ര്യം അധികരിപ്പിച്ചു കൊടുക്കുന്ന ഷഫീഉനാ റസൂലുള്ളാഹി. ആലോചിച്ചോക്ക്, ആ ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ അവർ വലിയ വീട് വിറ്റ് ചെറ്റക്കൂരെ കിടക്കുന്നല്ല. ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ മതിയാകുന്നില്ല മതിയാകുന്നില്ല എന്ന തോന്നലാണ്, അതാണ് ദാരിദ്ര്യം. മതിയാകുന്നില്ല റബ്ബേ, എത്ര കിട്ടിയിട്ടും മതിയാകുന്നില്ല, അതാണ് ദാരിദ്ര്യം. അതുണ്ടാവും, അത് വാപ്പാക്കും ഉമ്മാക്കും മരുമോനും മരുമോക്കും എല്ലാവർക്കും ഉണ്ടാവും. അങ്ങനെ ഇങ്ങനെ സമ്പാദിക്കൽ തന്നെ, ജോലി ചെയ്യൽ തന്നെ, നല്ല ഭക്ഷണം കഴിക്കാനും നല്ല സുഖിക്കാനും നല്ല റാഹത്തായിട്ട് നിൽക്കാനും പറ്റില്ല. അങ്ങനെയാണ്, അങ്ങനെ ദാരിദ്ര്യം കൊണ്ട് അല്ലാഹു പരീക്ഷിക്കും. പേരുകേട്ട കുടുംബമാണ് എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട്, അറിയപ്പെട്ട കുടുംബമാണ്, രാജാക്കന്മാരെ പരമ്പരയാണ് എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ടാണ് ഒരാള് കല്യാണം കഴിക്കുന്നതെങ്കിൽ, ലം യസിദുഹുല്ലാഹു ഇല്ലാദില്ലാ, അവന് നിന്ദതയല്ലാതെ നിസാരതയല്ലാതെ കൊടുക്കില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു കാക്കട്ടെ. ഇനി ചെക്കൻ്റെയും പെണ്ണിൻ്റെ വരവുണ്ട്, അത് കഴിഞ്ഞിട്ട് പിന്നെ ഭക്ഷണമുണ്ട്, ഭക്ഷണത്തിൻ്റെ മര്യാദകളുണ്ട്, അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് പ്രസവിക്കുമല്ലോ, പ്രസവിക്കുമ്പോൾ ബേബി ഷവറുണ്ട്, ആ എല്ലാം ചോദിച്ചിട്ടുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഇവിടുത്തെ സഹചാരിക്ക് ചെറിയൊരു പിരിവ്, അത് കഴിഞ്ഞിട്ട് ബാക്കി പറയാം. താല്പര്യമുള്ളവരൊക്കെ സഹകരിക്കുക, താല്പര്യമില്ലാത്തവരോട് ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. താല്പര്യം ഉണ്ടാവാൻ വേണ്ടി ഒന്ന് രണ്ട് കാര്യം ഞാൻ പറഞ്ഞുതരാം, നമുക്ക് അങ്ങനെ ഉണ്ടാവണമെങ്കിൽ ഉണ്ടാവട്ടെ, ഇല്ലെങ്കിൽ എഴുന്നിട്ട് പോകാൻ സാരമൊന്നുമില്ല. പക്ഷേ ഞാൻ പറയുന്ന, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാവാൻ വേണ്ടി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. എപ്പോഴാണ് നമുക്ക് അള്ളാഹു അസുഖം തരുന്നതെന്ന് പറയാൻ പറ്റില്ല. ഒരുപാട് ആളുകൾക്ക് പടച്ചു അസുഖം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എല്ലാ സന്തോഷവും തീരാൻ, എല്ലാ സന്തോഷവും തീരാൻ ഒരു അസുഖം മതി പോരെ? നമ്മുടെ വീട്ടിലെ, നമ്മുടെ കുടുംബത്തെ ഒക്കെ. ഞാനിപ്പോൾ നമ്മുടെ
എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് മൊയ്തീന്റെയും അതുപോലെ ഇബ്രാഹിം ഒക്കെ വന്നിട്ടുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ബറക്കത്ത് കൊടുക്കട്ടെ. അവരെ മക്കളിൽ, അവരെ കുടുംബത്തിൽ, അവരെ മാതാപിതാക്കളിൽ, അവരെ ബിസിനസ്സിൽ, അവരെ യാത്രകളിൽ, അവരെ സംരംഭങ്ങളിലെല്ലാം അള്ളാഹു നീ കനിവും കഴിവും തോക്കത്തും ബറക്കത്തും നിഅമത്തും റഹ്മത്തും കൊടുക്കണേ അല്ലാ. കാര്യമായി ദുആ ചെയ്യാണ് അവരെ. എൻ്റെ ഞാൻ നേതൃത്വം കൊടുക്കുന്ന സ്നേഹസാഗരത്തിന്റെ പ്രവർത്തകരാണ് മൊയ്തീനൊക്കെ. ഒരു നേരത്തെ ഭക്ഷണത്തിനായാലും അത്രയായാലും എന്നെ സംബന്ധിച്ചിടത്തോളം 10-70 രോഗികൾ എന്നെ പ്രതീക്ഷിച്ച് കഴിയാണ്. എൻ്റെ ഭക്ഷണം കഴിക്കാൻ ഞാൻ ചെല്ലുമ്പോൾ എന്നെ സ്വീകരിക്കാൻ കാത്തിരിക്കുകയാണ്. കൈയില്ല, കാലില്ല, കുഷ്ഠം, കാഴ്ചയില്ല, അങ്ങനെ കുറെ ആളുകൾ. അതുകൊണ്ട് അവർക്ക് ദുആ നിർബന്ധമാണ്. ആ വീട്ടിലേക്ക് ഞാൻ ചെല്ലുമ്പോൾ അവിടെ ഒരു മോളിരിപ്പുണ്ട്. സുബ്ഹാനല്ലാഹ്, ആ പൊന്നുമോള്, നമുക്കറിയാലോ വൈകല്യം ബാധിച്ച കുട്ടികൾക്ക് ഒരേ മുഖം, ഒരേ ശരീരപ്രകൃതി. അവളെ കയ്യിലൊക്കെ തലയിൽവെച്ച് കുറച്ചൊക്കെ ദുആ ചെയ്തിട്ടുണ്ട് അള്ളാഹു. ആ പൊന്നുമോക്ക്, ആ പൊന്നുമോളെ നോക്കുന്നവർക്ക് അള്ളാഹു ഒരുപാട് ബറക്കത്ത് ചൊരിഞ്ഞു കൊടുക്കട്ടെ. അത് കേവലം ഒരു ഒരു വൈകല്യം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇന്ന് ഒരു സഹോദരനോട് പറയാണ്, ഉസ്താദെ എന്റെ വാപ്പാക്ക് അള്ളാഹു ഒരു അസുഖം കൊടുത്തു, ക്യാൻസർ ആയിരുന്നെങ്കിൽ മതി എന്ന് ഞാൻ ചിന്തിച്ചു പോയി. ഞാൻ പറഞ്ഞു, എന്താണ് അങ്ങനെ പറയുന്നത്? എന്റെ വാപ്പയുടെ അസുഖം ഈ അൽഷിമേഴ്സസ് എന്ന് പറയുന്ന മറന്നുപോകുന്ന മറതി രോഗമാണ്. ഉസ്താദെ വാപ്പാക്ക് പള്ളിയിൽ നിന്ന് ഹത്തീബ് വീട്ടിൽ വന്നാൽ വാപ്പ ചോദിക്കും, ഹത്തീബിന്റെ പേര് ചോദിക്കും, സ്ഥലം ചോദിക്കും. ഇതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും കുറെ നേരം കഴിഞ്ഞിട്ട് ഉസ്താദിന്റെ പേരെന്താ വീണ്ടും ചോദിക്കും. സ്വന്തം പേരറിയാത്ത, ഞാൻ ആരാണെന്നറിയാത്ത ഒരവസ്ഥ ഒരു മനുഷ്യൻ. ഉസ്താദെ വരുന്നതിനേക്കാൾ നല്ലത് ക്യാൻസർ വരല്ല. ഞാൻ ആരാണെന്ന് എന്റെ വാപ്പാക്കറിയില്ല. വാപ്പ ആരാണെന്ന് വാപ്പാക്കറിയില്ല. വാപ്പാക്ക് എത്ര മക്കളുണ്ട് അറിയില്ല. വാപ്പയുടെ ഭാര്യ, ഉമ്മ, കുടുംബം ഒന്നും വാപ്പാക്കറിയില്ല. അങ്ങനെ ഒരു ഒരു മനുഷ്യൻ ഭക്ഷണം കഴിക്കണോ, വയറ് നിറയുന്നുണ്ടോ, കൂടെ ഒന്നും അറിയില്ല, ഒന്നും ഓർമ്മയില്ല. വാപ്പാക്ക് ശാരീരികമായിട്ട് ഒരു അസുഖവും ഒന്നുമില്ല. സഹിക്കാൻ പറ്റണില്ല ഉസ്താദെ എന്റെ വാപ്പയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ. അതാണ് ഒരു സഹോദരൻ പറഞ്ഞത്. അതാണ് മനുഷ്യന്റെ അസുഖങ്ങൾ. അതിനൊരുപാട് സമയമൊന്നും വേണ്ട പ്രിയപ്പെട്ടവരെ. ഉസ്താദെ ഈ കല്യാണമൊക്കെ നടക്കണമെങ്കിലേ, കല്യാണം നടക്കണ്ടേ? ഇവിടെ കല്യാണം നടക്കണില്ല, ആഡംബരം കാണിക്കാൻ കല്യാണം നടക്കണ്ടേ? അതല്ലേ പ്രശ്നം. ഉസ്താദ് ആദ്യം പ്രസംഗിക്കാനുള്ളത് കല്യാണം മുടക്കികളെ കുറിച്ചാണ്. പിന്നെ നിങ്ങൾ കല്യാണം നടത്തിനെ കുറിച്ച് പറഞ്ഞോളൂ. അങ്ങനെ ഉണ്ടല്ലോ ചില സ്ഥലത്ത്, ഇവിടെ ഉണ്ടാവും, ഉണ്ടാവാതെന്ന് ഇരിക്കൂല. ഏതെങ്കിലും ഒരാൾ മരിച്ചു എന്ന് പറഞ്ഞാൽ പള്ളിപ്പുറത്തെ ചെറുപ്പക്കാർ പറയും അൽഹംദുലില്ലാ. അമ്മ പറയും, മോനെ ഇന്നാലില്ല പറയടാ. ഇല്ലല്ല, ഇന്നാലില്ല പറയില്ല. ആ ഉപ്പാപ്പയാണ് ഈ കല്യാണം മൊത്തം മുടക്കിയത്, അയാൾ പോയല്ലോ അൽഹംദുലില്ലാ എന്ന് പറയാം. അങ്ങനെയുള്ള ആളായി നമ്മൾ മാറരുത്. ഒരിക്കലും ഒരു നാട്ടിൽ ഫിത്തനയുണ്ടാക്കാൻ നമ്മുടെ നാവും നമ്മുടെ പെരുമാറ്റവും നമ്മുടെ രൂപവും നമ്മൾ ചെലവഴിക്കരുത്. സമയക്കുറവാണ്. പെട്ടെന്ന് ഞാനൊന്ന് പറഞ്ഞു, വിഷയം തീരും തോന്നുന്നില്ല, എന്നാലും ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് ദുആ ചെയ്യാം. അല്ലാഹുവേ പടച്ചവനെ, ഇബാദുർ റഹ്മാനിൽ ലദീന യംശൂനാ അലൽ അർദി ഹൗന, അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായ അടിമകൾ, അവര് ഭൂമിയിൽ വിനയത്തോടുകൂടി നടക്കുന്നവരാണ്. ഏറ്റവും അധികം വിനയത്തോടുകൂടി നടക്കാനുള്ളത് ആരാണെന്നറിയുമോ? പ്രവാചക പുങ്കവന്റെ സുന്നത്ത് ഏറ്റുവാങ്ങിയ പ്രിയപ്പെട്ട പുതുമണവാളനാണ്. പണ്ടുള്ളവരെല്ലാ കാലത്തും പുതുമാപ്പിളമാര് നടന്നു വരുന്നത് വിനയത്തോടുകൂടിയാണ്. അവിടെ മുമ്പിലൂടെ ദഫടിച്ചുകൊണ്ട് പ്രിയപ്പെട്ട മക്കൾ ഇങ്ങനെ പോകും, സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ തോഹാ റസൂലില്ലാ, സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. ദഫടിച്ചുകൊണ്ട് കൂട്ടുകാരെ മുമ്പേ പോകുമ്പോ പുറകെ പുതിയ ആപ്പിള ഇങ്ങനെ വരികയാണ്. ഇന്നെന്താണ് പ്രിയപ്പെട്ടവരെ, പുതുമാപ്പിള വീട്ടിൽ നിന്നിറങ്ങുമ്പോ പൂത്തിരി കത്തിക്കുകയാണ്, പടക്കം പൊട്ടിക്കുകയാണ്, നാട് മുഴുവനും പുക കൊണ്ട് നിറയുകയാണ്. അത് എന്ത് പുകയെന്നറിയോ? ആ ചെക്കന്റെയും വാപ്പാന്റെയും അഹങ്കാരത്തിന്റെ പുകയാ, അഹങ്കാരം ആളിക്കത്തുന്നതിന്റെ പുകയാണ്. സപ്പോർട്ട് ചെയ്യരുത്, അനുവദിക്കരുത്, അനുവദിക്കരുത് പ്രിയപ്പെട്ടവരെ. എന്താണ് പറയാ, ഇവൻ മാനേജ്മെന്റിനെ ഏൽപ്പിച്ചതാണ് മൊയ്ലാരെ, നമ്മൾ ചെയ്തതല്ല. അപ്പൊ അങ്ങനെ അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് മറ്റൊരു ഇവൻ മാനേജ്മെന്റിനെ നമ്മൾ ഉണ്ടാക്കണം. അടി ഇങ്ങനെ ചെയ്യുന്ന ഇവൻ മാനേജ്മെന്റുകാർക്ക് ഇടിയുടെ മറ്റൊരു ഇവൻ മാനേജ്മെന്റ് നമ്മൾ ഉണ്ടാക്കിയാൽ മതി. വണ്ടി കൊണ്ടിറക്കുക, പോവാ. അവർ പണി കഴിഞ്ഞിട്ട് അവിടെ പള്ളി വിശ്രമിക്കുക, അടുത്ത വണ്ടി കൊണ്ടുപോകുക, കയറ്റുക, എല്ലാ കല്യാണ സ്ഥലത്തും പോവാ. അല്ല വേറെ പണി നടക്കൂല, അല്ല നടക്കൂല. ഇങ്ങനെ പറയാണ് നമ്മുടെ നമ്മുടെ ഉമ്മത്തിന് എന്തൊരു ഇജ്ജത്തായിരുന്നു. നിങ്ങൾ ആലോചിച്ചൊക്കെ, എന്തൊരു അഭിമാനമായിരുന്നു മുസ്ലിം കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ, മുസ്ലിമിന്റെ വീട്ടിൽ ആഘോഷം എന്ന് പറഞ്ഞാൽ ഇസ്സത്തായിരുന്നു. ഇന്ന് ഹിന്ദുക്കളൊക്കെ മൂക്കത്ത് വിരൽ വെച്ചിട്ട് ഏ എന്തൊരു മോശമാണ്, ഈ ഉസ്താദുമാരൊന്നും പ്രസംഗിക്കുന്നത് ഇങ്ങനെയല്ലല്ലോ, യുവമാരൊക്കെ ഇത് കാണിക്കുന്നത് എന്താ, വളരെ വൃത്തിഹീനമായ രീതിയിൽ നമ്മെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മാറ്റണം.
ഏറ്റവും അധികം വിനയത്തോടുകൂടി നടക്കേണ്ടത് പുതിയാപ്പിളയാണ്. അവനൊരു നിക്കാഹായി, അവനൊരു കുടുംബനാഥനായി. കുറച്ചുകൂടി വിനയം കൂടേണ്ട സമയത്ത് ഒട്ടകത്തിന്റെയും ആനയുടെയും കുതിരയുടെയും മകളിൽ കയറി ഇരുന്നു കൊണ്ട് ജാട കാണിച്ചുകൊണ്ട് ഞാനാണടാ ഇവിടത്തെ മുതലാളി, ഞാനാണടാ ഇവിടത്തെ മുതലാളിയുടെ മകൻ, ആരടാ എന്നെ തോൽപ്പിക്കാൻ? ഒരു വണ്ടിയും ഞാൻ വിടില്ല, ഞാൻ മുടക്കും, ഞാൻ റോഡ് തടയും, എന്നെ തടയാൻ വന്നവരെ തല്ലും. എനിക്ക് കൂട്ടുകാരുണ്ട്, എനിക്ക് ഗുണ്ടകളുണ്ട്, എനിക്ക് പണക്കൊഴുപ്പുണ്ട്. മോനേ, ഈ നിഗളിപ്പിന് നിനക്ക് ആരോഗ്യമല്ല തന്നതുകൊണ്ടല്ലേ, പണമല്ല തന്നതുകൊണ്ടല്ലേ, തിരുവനന്തപുരത്തേക്ക് കണ്ണൂർ ജില്ലയിൽ നിന്ന് വന്ദേ ഭാരത് പോകുമ്പോ ഒന്ന് കയറിയിരിക്കാൻ പറ്റോ? 4-5 മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്ത് എത്തുമല്ലോ, ഒന്ന് ചെല്ലണം മോനെ. അവിടെ ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് RCC ഒന്ന് ചെല്ലണം മോനെ. ഇതുപോലെ നിഗളിക്കേണ്ടവർ, ഇതുപോലെ തുള്ളിച്ചാടേണ്ടവർ, ഇതുപോലെ ചാടിക്കളിക്കേണ്ടവർ കിടക്കുന്നുണ്ട്. മുടിയെല്ലാം കൊഴിഞ്ഞു പോയിട്ട് ഉമ്മ അടുത്തിരുന്ന് വെള്ളമൊഴിച്ചു കൊടുക്കുന്നുണ്ട്. ആരടാ എന്ന് ചോദിക്കുമ്പോ ഞാനടാ എന്ന് മറുപടി പറയാ. ആ പൊന്നുപോലെ കഴിയാതെ പോകുന്നരെന്തുകൊണ്ടെന്നറിയോ? മന്തക്കപ്പറ വലാഹുല്ലാ, മറക്കണ്ട മോനെ, മറക്കണ്ട, ഇതൊക്കെ നിനക്കൊരു പാഠമാണ്. ഒരുപാട് രോഗികൾ നിനക്കൊരു പാഠമാണ്, ഒരുപാട് കഷ്ടപ്പാട് അനുഭവിക്കുന്നവർ പാഠമാണ്, ഒരുപാട് വൈകല്യമുള്ളവർ പാഠമാണ്. കണ്ണൂർ ജില്ലയിലെ കാസർഗോഡ് ജില്ലയിലും എത്ര എത്ര രോഗികളെയും എത്ര ചെറുപ്പക്കാരുടെ മരണത്തിലൂടെയും അല്ലാഹു നിന്നെ പാഠം പഠിപ്പിച്ചിട്ട് അത് മനസ്സിലാക്കാൻ ബുദ്ധിയില്ലാത്ത ചെറുപ്പക്കാരാ. അല്ലാഹു ഖുർആനിലൂടെ ചോദിക്കുന്നുണ്ട്, നിന്റെ തലയിൽ ആള് താമസമില്ലേ? അല്ലാഹു ചോദിക്കാണ്, ചിന്തിക്കുന്നില്ലടാ, ഇത് കാണുന്നില്ലേ, നീ കാണുന്നില്ലേ, പുച്ഛത്തോടു കൂടി മാറണം നമ്മൾ. ഇങ്ങനെ കാണിക്കുന്നവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യില്ല. അടിപൊളിയായിരുന്നടാ നിന്റെ കല്യാണം എന്നല്ല, എന്ത് വൃത്തികേടായിരുന്നടാ, പുച്ഛം ആ ഭാവം കാണിക്കണം, അതാണ് വെറുപ്പ്. നമ്മളൊരു ഇഷ്ടം ദീനിന് നിരക്കാത്തൊരു കാര്യം കണ്ടാൽ വെറുപ്പ് പ്രകടമാക്കണമെന്ന് പറഞ്ഞാൽ അവരോട് പറയണം, വളരെ മോശമായി പോയി നിന്റെ കല്യാണം. ഓ, നാടും നഗരവും ഒക്കെ ഇളക്കി മറിച്ച് എന്ത് നിഗളിപ്പാടോ നീയും ബാപ്പായും കാണിച്ചത്, പുച്ഛത്തോടുകൂടി, ഏയ് ഇതൊന്നും നമുക്ക് പറ്റിയതല്ല, അങ്ങനെ പറഞ്ഞവരൊഴിവാക്കണം. അല്ലാതെ സൂപ്പറായിരുന്നു അളിയാ, അടിപൊളിയാടാ, എൻ്റെതും അങ്ങനെ ആക്കും, അങ്ങനെയല്ല. നമ്മൾ കുറെ ആളുകൾ അങ്ങനെയാണ്, അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഈ വിഷയത്തിൽ നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കണം. പിന്നെ ഒരു കല്യാണത്തിന് കൂട്ട് എന്നോട് ഉസ്താദ് പറഞ്ഞതാ, ഞാൻ അങ്ങനെ കല്യാണത്തിനൊന്നും പോലും കുറവായിരുന്നു, വാക്കി ഒരു ദിവസം പെട്ടുപോയി. എന്നാലും കുഴപ്പമില്ല, കുറച്ച് ഉസ്താദന്മാരെ മുത്തലിങ്ങളെ കണ്ടപ്പോൾ സമാധാനമായി. ഞാൻ നോക്കുമ്പോൾ പെണ്ണിനെ കൊണ്ടുവരുന്നുണ്ട്, അൽഹംദുലില്ലാ. പെണ്ണിനെ കൊണ്ടുവരുന്നുണ്ടപ്പോൾ വലിയ സന്തോഷമായി, കാരണം അത് പെണ്ണ് മുഖമൊക്കെ ഫുള്ള് മറച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാ, നല്ല ദീനുള്ള കുട്ടി, അങ്ങനെ ദീൻ ഇങ്ങനെ മുഖം മറച്ചിട്ട് കട്ടിലിൻ്റെ അടിയിൽ ഇങ്ങനെ വരികയാണ്, നല്ല ദീനുള്ള കുട്ടി, മാഷാല്ലാ, ഉസ്താദിന് സന്തോഷമായി. ഈ ദീനുള്ള കുട്ടിയുടെ മുഖം മൂടി മാറ്റി കൊടുക്കുന്നത് ദീനുള്ള മാപ്പിളയാണ്, അവനിങ്ങനെ പൊക്കി കൊടുക്കും, പിന്നെ താക്കൂല, പിന്നെ എവിടേക്കാണ് പൊക്കണമെന്ന് അള്ളാഹുക്കറിയാം. ഇത് പറഞ്ഞത് ഇച്ചിരി കൂടിപ്പോയ ഉസ്താദ് എന്ന് ചോദിച്ചാൽ ഞാൻ എഴുതി വെച്ചതിൻ്റെ പകുതിയോടും പറഞ്ഞിട്ടില്ല, അതിന് അതിനേക്കാൾ കൂടുതൽ ചുമന്ന മഷി കൊണ്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ചുമന്ന മഷി കൊണ്ട് കാണണം, ഇതുണ്ട് ചുമന്ന മഷി കൊണ്ട് എഴുതിയിരിക്കുന്നുണ്ട്. ഈ സാധനം പറയാൻ തന്നെ ഉള്ളൂ ഞങ്ങളടുത്ത്, അത്രയ്ക്ക് മോശം, വളരെ സങ്കടകരമാണ് കാര്യം, വളരെ സങ്കടകരമാണ് കാര്യം. നമ്മുടെ ഫാത്തിമ റളിയല്ലാഹു അൻഹ മരിക്കാൻ നേരത്ത് അലി റളിയല്ലാഹു പറഞ്ഞെന്താ, എന്താ പറഞ്ഞത്? എന്റെ മയ്യത്ത് പൊതിഞ്ഞു വെച്ചാൽ, അലിയർ തങ്ങളെ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന പോലും നിങ്ങൾ അന്യപുരുഷന്മാർക്ക് കാണിച്ചു കൊടുക്കില്ല, നിങ്ങളെ ഏൽപ്പിക്കാണ്, എനിക്ക് പേടിയാണ് നിങ്ങളെ ഏൽപ്പിക്കാൻ. ഇന്ന് നമ്മുടെ കോല എന്താ സഹോദരിമാരെ, നമ്മുടെ മക്കളുടെ കോല എന്താ, നമ്മുടെ പെമ്മക്കളുടെ അവസ്ഥ എന്താ? ഒറ്റയ്ക്ക് കബറിന്റെ അകത്ത് കിടക്കേണ്ടവരാ, ഒരാളും കൂട്ടിന് വരൂല, ഒരാളും കുട്ടിന് വരൂല. അതുകൊണ്ട് ഭയപ്പെടണം, പേടിക്കണം. അള്ളാഹുവേ പടച്ചവനെ ശ്രദ്ധിക്കാനും ഭയപ്പെടാനും മാതൃകയായിട്ട് മാറാനും നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാ. പിന്നെ നിക്കാഹ് കഴിഞ്ഞാൽ, അല്ല നിക്കാഹൊക്കെ ഒരു ചടങ്ങാണ്, നിക്കാഹൊക്കെ ജയൻ റോബോട്ട് ഇരിക്കണ പോലെയാണ് പുതിയാപ്പിളൊക്കെ ഇരിക്കുക. അവൻ എന്ത് നിക്കാ അങ്ങനെ ഇരിക്കുക, തലേ ദിവസത്തെ പിടുത്തം പോലും മാറിയിട്ടുണ്ടാവില്ല, അങ്ങനെ അങ്ങനെ കിറുങ്ങിയിരിക്കുന്നുണ്ടാവും. ഉസ്താദ് പറയാം, മഹറത്ര എത്ര മഹറോ, ഇങ്ങനെ കൂട്ടുകാർ കൊണ്ട് കിടന്ന് കുടിച്ചും രസിച്ചും മതിച്ച ഒരു പുതിയാപ്പിള, അല്ലെങ്കിൽ പെണ്ണിനാണ് കുടിക്കാത്തവരെ പെണ്ണിന് ഇഷ്ടമല്ല, അതാണ് കള്ളുടിക്കാത്തവരെ പെണ്ണിന് ഇഷ്ടമല്ല, അങ്ങനത്തെ ഒരു നിക്കാഹ്. അത് കഴിഞ്ഞിട്ട് പിന്നെ പുതിയാപ്പിളയും പുതിയ ഉണ്ണും കൂട്ടി ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ
അവിടെ ചെമ്പകപ്പൂതേനിതളാതര ഉമ്മാമ ഉപ്പാപ്പ ഭാര്യ പെണ്ണ് മക്കളാണ് ചെറുത് വലുതെല്ലാം തകർത്താടുകയാണ്. ഇത് കാണാൻ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുന്ന ചെറുപ്പം പെട്ടെന്ന് തുടങ്ങിയടാ തുടങ്ങിയടാ, അങ്ങനെ കോഴിയും ചിക്കനും ഒരുമിച്ച് വിഴുങ്ങി കുറെ കോഴികൾ. ഇത് കാണാൻ വേണ്ടി ഇങ്ങനെ അതിന്റെ ചുറ്റുവട്ടത്തും കിടന്ന് ആടി തിമിർക്കുന്ന ഒരു ഒരു ഹറാമിന്റെ കൂത്താട്ടം നടത്തിയിട്ട് എന്തു ബറക്കത്ത് കുടുംബജീവിതത്തിന് കിട്ടാന. നിങ്ങൾ ആലോചിക്കും, ഇതൊക്കെ ഞാൻ പറയുമ്പോ ഗാനമേളക്കാർ ഫോൺ വിളിക്കും, ഉസ്താദെ നിങ്ങൾ എന്തിനാണ് അങ്ങനെ പറയാൻ പോണത്, ഇസ്ലാമിൽ സംഗീതം അങ്ങനെയല്ലേ, സംഗീത ആലാലല്ലേ, മറ്റേ ആള് പാടിയില്ലേ, ഏറ്റ ആള് പാടിയില്ലേ എന്നൊക്കെ പറയും. നിങ്ങൾ എന്തൊക്കെ ആലാലാക്കിയാലും ഈ കാണിക്കുന്നത് എന്താണ് പ്രിയപ്പെട്ടവരെ, എത്ര മോശത്തരാണ്. ഇങ്ങനെ തുള്ളിച്ചാടി ഒരു നിക്കാഹിന്റെ കർമ്മം നടക്കാണ്. നിക്കാഹിന്റെ കർമ്മം മുൻഗാമികളെ മറന്നു, ഉമ്മയും വാപ്പയും മരിച്ചുപോയവർക്ക് മറന്നു. ഒരു ഫാത്തിഹ ഓതാൻ നേരമില്ല, ഉസ്താദ് ഓതി ദുആ ചെയ്ത് ഉസ്താദ് വരും, അതിന് ആമീൻ പറയാൻ ആളില്ല. ഈ തോന്നിവാസം, ഈ ചാട്ടവും, ഈ പാട്ടും, ഈ നൃത്തവും, ഈ ആടിക്കളിക്കലും, ഈ ഓട്ടം തുള്ളലും, ചെക്കനും പെണ്ണും വരുമ്പോ ചെണ്ടയുണ്ട്, കൊരവയുണ്ട്, വാദ്യമേളമുണ്ട്, എല്ലാം ഉണ്ട്. ഒരു പൂരപ്പറമ്പിലെ സർവ്വതമുണ്ട്, ഒരു പൂരപ്പറമ്പിലെ സർവ്വതമുണ്ട്, അവിടെ ഒരു പൂരപ്പറമ്പിലെ സർവ്വതമുണ്ട്. ഏത് ശബ്ദം കേട്ടാലാണോ മലക്കുകൾ വരാത്തത്, ആ ശബ്ദം മുഴുവനും അവിടെയുണ്ട്. ഏത് മജ്ലിസിലാണോ അല്ലാഹുവിന്റെ റഹ്മത്ത് ഇറങ്ങാത്തത്, അത് മുഴുവനും അവിടെയുണ്ട്, അത് മുഴുവനും അവിടെയുണ്ട്. ഏതാണോ പിശാചിനിഷ്ടം, അത് മുഴുവനും അവിടെയുണ്ട്. ഒരു നിക്കാഹിന്, ഒരു കുടുംബത്തിന്റെ ജീവിതം തുടങ്ങുന്നതിന് ഇതാണോ നമ്മൾ ചെയ്യേണ്ടത്. ബാറക്കല്ലാഹു ലക്കുമാ വ ബാറക അലൈക്കുമാ വ ജമാഅല്ലാഹു ബൈനക്കുമാ എന്ന ദുആ ചെയ്യേണ്ട സദസ്സിൽ നമ്മൾ ചെയ്യേണ്ടത് ഇതാണോ. ഇന്ന് എന്തുകൊണ്ടാണ് മദ്രസ ഹാളുകളിൽ കല്യാണം നടക്കാത്തത്? എല്ലാ പള്ളികളും കെട്ടിയിടും, മദ്രസ ഹാള് പൈസ ഇല്ലാത്ത പൈസ മുടക്കി കമ്പറ്റിക്കാർ വാളൊക്കെ വെച്ച് അങ്ങനെ കല്ലും മണ്ണും സിമെന്റും കമ്പിയും ഒക്കെ പിരിച്ച് മദ്രസ ഹാള് ഒരു ഓഡിറ്റോറിയം പോലെ ആക്കും, കല്യാണം നടക്കട്ടെ. പക്ഷെ എന്തുകൊണ്ട് മദ്രസ ഹാളിൽ കല്യാണം നടത്തുന്നില്ല? താത്തമാർക്ക് ആടാനും പാടാനും പറ്റൂല. 3 ദിവസത്തെ കല്യാണം അവിടെ നടത്തിയിട്ട് കോവാളിത്തരം കാണിക്കാൻ പള്ളി കോമ്പൗണ്ടിൽ അവർക്ക് പറ്റൂല. അതുകൊണ്ട് പൈസ കൂടിയാലും ഈ സഹോദരിമാർ ഇങ്ങനെ തൊഴുന്നുണ്ടാവും. തങ്ങൾ വരുമ്പോ പാണക്കാട് തങ്ങളെയും അല്ലാത്ത തങ്ങന്മാരെയും നമ്മുടെ തങ്ങന്മാരെ നമ്മുടെ ഉസ്താദന്മാരെ സ്വീകരിക്കാണ്, എന്നിട്ട് പൂ തരും, പൂ ഇതിങ്ങനെ വാങ്ങിച്ചകത്തു കൊണ്ടുപോകണം. ഇതൊന്നും ഇല്ലെങ്കിൽ കല്യാണം ആവൂല എന്ന് നിങ്ങൾക്ക് തോന്നിപ്പോയി. ഇതൊന്നും ഇല്ലെങ്കിൽ കല്യാണം ആവൂല, ഇതൊന്നും ഇല്ലെങ്കിൽ കല്യാണം മാമാങ്കാവൂല, ഇതൊന്നും ഇല്ലെങ്കിൽ ആരും സപ്പോർട്ട് ചെയ്യൂല, ആരും ചർച്ച ചെയ്യൂല. ഓരോ ഹറാമിനും എണ്ണി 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 അള്ളാഹനോട് കണക്ക് പറയേണ്ടി വരും. ഭക്ഷണമുണ്ടല്ലോ, ഭക്ഷണമുണ്ടല്ലോ, സങ്കടമുണ്ട്. അതിനെ കുറിച്ചൊക്കെ പറയുമ്പോ ആഹാരം നമുക്ക് അള്ളാഹു തരുന്നല്ലേ, ഒരു മര്യാദ അതിനോട് കാണിക്കണ്ടേ, ഒരു മര്യാദ. ആദിത്യ മര്യാദ കാണിക്കൽ വിശ്വാസിക്ക് ബാധ്യതയാണ്. മൻകാന യുഅ്മിനു ബില്ലാഹി വൽയൗമിൽ ആഖിർ ഫൽയുക്രിം ലൈഫഹു, ആരെങ്കിലും ഈമാനുള്ളവരാണെങ്കിൽ അവരെ അതിഥികളെ ബഹുമാനിച്ചു കൊള്ളട്ടെ. ഇന്ന് അതിഥികൾ പാത്രം കൊണ്ട് നടക്കുകയാണ്, ഇച്ചിരി ചെക്കൻ തരോടെ, ഇച്ചിരി മട്ടൻ തരോടെ, വലിയ കോടീശ്വരന്റെ കല്യാണ എല്ലാം അവിടെ വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ കൂത്തി തിന്നോളണം. പച്ചയ്ക്ക് പറഞ്ഞാൽ വേണമെങ്കിൽ നക്കട, ഇല്ലെങ്കിൽ പൊക്കോട എന്ന് അതിന്റെ അർത്ഥം. ഇത് പറയുമ്പോ നിങ്ങൾക്ക് ഇച്ചിരി കൂടിപ്പോയെന്ന് വിചാരിക്കും, എനിക്ക് കൂടിയിട്ടൊന്നുമില്ല. വേണമെങ്കിൽ നക്കട, ഇല്ലെങ്കിൽ ഇറങ്ങി പോടാന്നാണ് അതിന്റെ അർത്ഥം. പാത്രം കൊണ്ട് ചെന്ന് അതിഥികളോട് എങ്ങനെയാണ് ബഹുമാനിക്കുന്നത്? വളരെ മോശമാണ്. നിൽക്കാൻ ഇരിക്കാൻ ഇടവില്ല. ഈ ഫുഡ് ആവശ്യമുള്ളതൊക്കെ പാത്രത്തിൽ സ്വന്തമായിട്ട് എടുത്ത് കൊണ്ടുവന്ന് ഇരുന്നാൽ ഇരുന്ന് കഴിക്കാൻ ഇടവില്ല, അതിനുള്ള സംവിധാനം അവിടെ ഇല്ല. ഇനി ഇരിക്കാൻ ഇടം കൊടുത്താൽ തന്നെ ഈ ഭക്ഷണം എടുത്തു കൊടുക്കേണ്ട, ഒരു മര്യാദ അല്ലേ? നമ്മൾ ഒരാൾ ക്ഷണിച്ചു, എന്നെ പ്രസംഗത്തിന് വിളിച്ചു പള്ളിപ്പുറത്ത്, പ്രസംഗത്തിന് ഭക്ഷണം കഴിക്കാൻ വീട്ടിൽ പോയപ്പോ വീടിന്റെ മുതലാളി ഉസ്താദ് അടുക്കള പോയി കോരിയിട്ട് തിന്നോളി എന്ന് പറഞ്ഞാ എന്തൊരു, ഞാൻ കഴിക്കോ? ഞാൻ കഴിക്കൂല, ഞാൻ കഴിക്കൂല, എന്റെ കൂടെ വന്ന നജീബ് തീരെ കഴിക്കൂല, കഴിക്കൂല പ്രിയപ്പെട്ടവരെ. ഉസ്താദ് പാത്രത്തിൽ നിന്ന് കോരിയിട്ട് കഴിച്ചോളി എന്ന് പറഞ്ഞാൽ അത് നമുക്കുണ്ടായ സംസ്കാരമൊന്നുമല്ല, അതിങ്ങനെ പാശ്ചാത്യ ലോകത്ത് നിന്ന് ഇങ്ങോട്ട് നമുക്ക് പൈസ കൂടിയപ്പോ വന്നതാണ്. അതിനെ എതിർക്കാനൊക്കെ ഒരുപാട് ആളുണ്ടാവും, ഉസ്താദ് അങ്ങനെ പറഞ്ഞ മോശമായി പോയി, അതൊന്നും കാര്യമില്ല. അത് മോശം തന്നെയാണ്, അത് മോശം തന്നെയാണ്. ഒരു അതിഥി മര്യാദ ഇല്ലത് ഉസ്താദെ അങ്ങനല്ല, അതൊരു ഇഷ്ടമുള്ളതെടുത്ത് കഴിച്ചൂടെ, എന്തിനാണ് ആഹാരം വേസ്റ്റ് ആക്കി കളയുന്നത്? അതിൽ വേസ്റ്റ് ആവൂല എന്നാരാ പറഞ്ഞത്? കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട് കുഴിയെടുത്ത് കുഴിച്ചു മൂടുന്നത്, വേസ്റ്റ് ആവൂല എന്നൊക്കെ വെറുതെ പറയാ. എന്റെ സ്നേഹസാഗരത്തിലേക്ക് ഒരു മുതലാളിയും കല്യാണം കഴിഞ്ഞിട്ട് വിളിക്കൂല, ഒരു ചെമ്പ് ബിരിയാണി ഉണ്ട് രോഗിയൊക്കെ തരട്ടെ എന്ന്. അത്ര വല്ല ദാരിദ്ര്യമൊന്നും അല്ല വേണ്ടി വെച്ച് എന്റെ തൊണ്ടേ നെഞ്ചുള്ളിടത്തോളം കാലം അവിടെ ഉണ്ടാവൂല, അവിടെ ഉണ്ടാവൂല. അങ്ങനെ ഒരുത്തന്റെയും ആർക്കും വേണ്ടാതെ പിന്നെ ഓശാരത്തിന് വലിച്ചെറിയപ്പെടുന്ന എച്ചിൽ തിന്നാൻ അവിടുത്തെ രോഗികളെ ഞാൻ സമ്മതിക്കൂല. യത്തീംഖാനയിലും അറബിക് കോളേജിലും ഇഫ്ദു ഖുർആൻ കോളേജിലും വിളിക്കും, കൊണ്ടുവരട്ടെ. മജ്ലിസ് നൂറിന് വൈകുന്നേരം ഫുഡുണ്ടോ? 2 ചെമ്പ് ബിരിയാണി ബാക്കിയുണ്ട്, മോളെ കുഴിച്ചതാത്തതാ,
എന്ന് വിളിച്ചു പറയുന്ന നട്ടലില്ലാത്ത വാപ്പാക്ക് മറുപടി കൊടുക്കാൻ ഉസ്താദുമാർക്ക് കഴിയണം. ഇങ്ങോട്ട് കൊണ്ടുപോ, ഞങ്ങൾ റെഡിയാണ്, നാളെ ചൂടാക്കി കൊടുത്തോളാം. അങ്ങനല്ല പറയേണ്ടത്. അവിടെ നമ്മൾ വ്യക്തമാക്കണം നമ്മുടെ ഇസ്സത്ത്. ഇങ്ങനെ എത്രയാണ് വെച്ച് കളയുന്നത്? അത് ചില്ലറ പൈസ ഒന്നുമല്ല മക്കളെ പൊടിച്ച് കളയുന്നത്, ചില്ലറ പൈസ ഒന്നുമല്ല. ഏതൊക്കെ മോഡലിൽ ആഹാരമാണ്! അതില്ലെങ്കിൽ ശരിയാവൂല. താത്തമാര് കല്യാണത്തിന് പോയിട്ട് ഐസ്ക്രീമിന്റെ ഫോട്ടോ അങ്ങനെ എടുത്തുകൊണ്ട് വന്നിട്ട് പറഞ്ഞു, നമ്മുടെ മോക്ക് ഇതിനേക്കാൾ ഉഷാറാക്കണം. ഇത് സൈനവാട മോളെ കല്യാണത്തിന് അത് പോരായിരുന്നു, മധുരം കുറവായിരുന്നു. നമ്മുടെ മോക്ക് ഇതിനേക്കാൾ ഉഷാറാക്കണം. അങ്ങ് അറാമിൽ മുങ്ങി കൈകാലിട്ടടിച്ച് ഇനി രക്ഷത അല്ലാ എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് കയറാൻ ഇച്ചിരി പ്രയാസമാണ്. നാലുക്കൊപ്പം നിൽക്കണ്ടേ ഉസ്താദ് എന്ന് പറയുമ്പോ നമ്മളൊരു മുഅ്മിനാണ് എന്ന് നിങ്ങൾ ആലോചിക്കണം. ഞാനൊരു വിശ്വാസിയാണെന്ന് ആലോചിക്കണം. ഞാൻ മരിക്കേണ്ടവനാണെന്ന ഓർമ്മ വേണം. അല്ലാതെ നാലുക്കൊപ്പം നിൽക്കല്ല വേണ്ടത്. എന്റെ ഭർത്താവിന്റെ വരുമാനം എത്രയെന്ന് ചിന്തിച്ചിട്ട് വേണം മോളെ കല്യാണത്തിനെ കുറിച്ച് ആലോചിക്കുമ്പോ പ്ലാൻ പണിയാൻ. എന്റെ ഭർത്താവൻ എന്താ ഗൾഫില് ജോലി, അല്ലാഹുവേ എത്ര കൊല്ലം കിടന്ന് കഷ്ടപ്പെടുകയാണ് റബ്ബേ. പടച്ചോനെ, എന്റെ മോളെ കല്യാണം കൊണ്ട് ഭർത്താവ് ഒരു കടക്കുഴിയിലായി പോകരുത്. പരമാവധി ചെലവ് ചുരുക്കി കല്യാണം വിളിക്കുന്നവരോടൊക്കെ പറയണം, ഒറ്റ ദിവസത്തെ കല്യാണം വരണം. ആഡംബരമായ ഫുഡൊന്നും ഉണ്ടാവൂല, എന്നാലും അൽഹംദുലില്ലാ മാന്യമായ രീതിയിൽ നമുക്ക് ആവശ്യമുള്ളത് ബിരിയാണിയോ പച്ചക്കറിയോ നാടനൂണോ ഒക്കെ കൊടുക്കാം. അന്ന് കൊടുക്കണ്ടെന്നല്ല, പക്ഷെ അതിൽ കാണുമ്പോ ഇത് ആഡംബരമല്ല എന്ന് തോന്നാൻ പറ്റുന്ന ഒരു ഫുഡുണ്ടല്ലോ, അതാ കൊടുക്കേണ്ടത്. ഇത് കണ്ടാൽ ഇതൊരു നിഗളിപ്പാണ്, ഇതൊരു അഹങ്കാരമാണ്, ഇതൊരു ആർത്തിയാണ്, അവർക്ക് പറ്റുന്നതല്ല എന്ന് ജനങ്ങൾക്ക് തോന്നാത്ത ഫുഡ് കൊടുക്കണം. കഴിച്ച് അൽഹംദുലില്ലാ വലിയ ബറക്കത്തോടുകൂടി ബറക്കല്ലാഹു ലക്കുമാ മക്കളെ ജീവിതത്തിൽ അല്ല വറക്കെത്തിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്ന ഒരു കല്യാണം കണ്ടിട്ട് എത്ര കാലമായി, എത്ര കാലമായി. ഉസ്താദുമാര് ദുആ ചെയ്യും, ഉസ്താദുമാര് ദുആ ചെയ്യുമ്പോ ഓഡിറ്റോറിയത്തിനകത്ത് ആമീൻ എന്ന് പറഞ്ഞു സമാധാനത്തോടെ ഭക്ഷണം കഴിച്ച് പെണ്ണിന്റെ ഉമ്മയോട്, പെണ്ണിന്റെ വാപ്പയോട്, ചെക്കന്റെ ഉമ്മയോട് വാപ്പയോട് അസ്സലാമു അലൈക്കും. നല്ല റാഹത്തായിരുന്നു അൽഹംദുലില്ലാ. കുത്തുബയും പ്രസംഗവും നിക്കാവും ഒക്കെ റാഹത്തായി. ഫുഡൊക്കെ മാഷാല്ലാ നല്ല ഉഷാറായി. അല്ലാ മക്കളുടെ ജീവിതത്തിൽ ബർക്കത്തിയട്ടെ എന്ന് പറഞ്ഞ് മുസാഫഹത്ത് ചെയ്തിറങ്ങി പോകുന്ന ഒരു കല്യാണം നിങ്ങൾ കണ്ടിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ട് എത്ര കാലമായി, നിങ്ങൾ ആലോചിച്ച് നോക്ക്. എന്നെ നിങ്ങൾ കുറ്റപ്പെടുത്തിക്കോ, എന്നെ പരിഹസിച്ചോ, കല്ലെറിഞ്ഞോ, പക്ഷെ ഇത് നിങ്ങൾ കണ്ടിട്ട് എത്ര കാലമായി? നിങ്ങളുടെ നാട്ടിലുണ്ടോ, നിങ്ങളുടെ വീട്ടിലുണ്ടോ? അങ്ങനെ ഒരു കല്യാണമായിരിക്കും ഇൻഷാല്ലാ എന്റെ മോളതെന്ന് പറയാൻ ഈ ശബാനിന്റെ രാത്രിയിൽ നിങ്ങൾക്ക് കഴിഞ്ഞാൽ അൽഹംദുലില്ലാ ഞങ്ങൾ രക്ഷപ്പെട്ടു. അങ്ങനെ ഒരു കല്യാണമായിരിക്കും ഉസ്താദ് എന്റെ മോളെ കല്യാണം ഇൻഷാല്ലാ. ഒരു സംശയമില്ല, അങ്ങനെ തീരുമാനിക്കാൻ എന്റെ പെങ്ങന്മാര് തയ്യാറാവണം. അള്ളാഹു തൗഫീക്ക് തരട്ടെ, അള്ളാഹു തൗഫീക്ക് തരട്ടെ. നമ്മൾ മരിച്ചു പോകേണ്ടവരാണ്, ഒറ്റയ്ക്ക് കവറി കിടക്കേണ്ടവരാണ്. ഇന്ന് തുള്ളിച്ചാടുന്ന മക്കളില്ലേ, ഇന്ന് തുള്ളിച്ചാടുന്ന മക്കളില്ലേ, നാളെ അള്ളാഹുവിനോട് പറയും, പടച്ചോനെ ഈ ഉമ്മയാണ്, ഈ ഉമ്മയാണ് എന്നെ നശിപ്പിച്ചത്. ഉറപ്പായിട്ടും പറയും. ഖുർആൻ പറയുന്നതാ, ഓതി പറയാൻ നേരമില്ല. ഈ ഉമ്മയാണ് പടച്ചോനെ എന്നെ ഹറാമ് ചെയ്യിപ്പിച്ചത്, ഉമ്മയാണ് ചെറുതിനെ എന്നെ കൊണ്ട് നടന്ന് ഇതൊക്കെ കാണിച്ചത്, ഉമ്മയാണ് എന്റെ വസ്ത്രത്തിന് ഇറക്കം കുറച്ചത്, ഉമ്മയാണ്. ഉമ്മാക്കതായിരുന്നു ഇഷ്ടം. എന്റെ വാപ്പ എതിർത്തില്ല റബ്ബേ, എന്റെ വാപ്പ എതിർത്തില്ല. വാപ്പ എനിക്ക് ഭക്ഷണം തന്നു, ശരിയാണ്. എന്നെ മദ്രസയെ പഠിപ്പിച്ചു രണ്ടു മൂന്ന് കൊല്ലം, ശരിയാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ ഞാൻ ഹറാമ് ചെയ്യാൻ ഉമ്മ പ്രേരിപ്പിച്ചപ്പോ എന്റെ വസ്ത്രം മുട്ടിന് മുകളിലേക്ക്, 9-ാമത്തെയും 10-ാമത്തെയും വയസ്സിൽ മുട്ടിന് മുകളിൽ കിടന്ന് കാലിന്റെ തൊടയുടെ വെള്ള നിറം പുറത്ത് കണ്ടിട്ട് പോലും എന്റെ വാപ്പായുമായി ഒന്നും പറഞ്ഞില്ലല്ല. അതുകൊണ്ട് എന്നെ നരകത്തിലേറിയാണെങ്കിൽ എന്റെ ഉമ്മ കൂടെ വരണം. ഈ മക്കൾ പറയും പരലോകത്ത്. പറയൂല നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ സ്നേഹമൊന്നും അവിടെ ഉണ്ടാവൂല? 9 മാസം പ്രസവിച്ച ഉമ്മ ആഹ്റത്തിൽ മോന്റെ അടുത്ത് പോയിട്ട് പറയും, മോനെ നീ ചൊല്ലിയ ഒരു സുബ്ഹാനല്ല ഉമ്മച്ചിക്ക് താടാ, ആഹ്റത്തിൽ ഉമ്മ പ്രയാസത്തില ഒരു സുബ്ഹാനല്ല താടാ എന്ന് പറയുമ്പോ ആ മകൻ പറയും, ഉമ്മ പ്രസവിച്ചതും ചുമന്നതും ഒക്കെ ദുനിയാവിലാണ്, ഇവിടെ എന്റെ സുബ്ഹാനല്ല നിങ്ങൾക്ക് തരാനുള്ളതല്ല, എനിക്ക് രക്ഷപ്പെടാനുള്ളതാ, ഉമ്മ പോണെങ്കി പൊയ്ക്കോ എന്ന് പറഞ്ഞ് വേദനയോടെ പ്രസവിച്ച ഉമ്മയെ ആട്ടുന്ന ലോകമാണ് പരലോകം. അവിടെ ഈ മക്കൾ നിങ്ങൾക്ക് എതിരാവില്ലാന്ന് തോന്നുന്നുണ്ടോ? അതുകൊണ്ട് മര്യാദയ്ക്ക് വളർത്തിക്കോ, ദീൻ പഠിപ്പിച്ചോ, ഖുർആൻ ഓതിക്കോ. ഞങ്ങളേക്കും ഉമ്മാക്കും വാപ്പാക്കും വിദ്യാഭ്യാസവും ഈമാനും ഒക്കെ കുറവായിരുന്നു പണ്ട്. പക്ഷെ അവർ പറയായിരുന്നു, മരിബ് പങ്കിട്ടാൽ നിസ്കരിക്കണം, യാസീൻ ഓതണം. ഇന്നും അതിന്റെ ബറക്കത്ത് എന്റെ സഹോദരന്മാരുടെ എന്റെ സഹോദരിമാരുടെ ജീവിതത്തിലല്ല കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഐശ്വര്യം, എന്റെ പെങ്ങന്മാരെ ഒരു ദിവസം പോലും യാസീൻ ഓതാതെ ഉമ്മയും ഉപ്പയും അവരെ ഉറക്കില്ലായിരുന്നു. ശരീരശുദ്ധിയുള്ള ദിവസങ്ങൾ, അതിന്റെ ഗുണം അവരുടെ ജീവിതത്തിൽ, അവരുടെ മക്കളുടെ ജീവിതത്തിലുണ്ട്, എന്റെ ജീവിതത്തിലുണ്ട്. നമ്മളതൊക്കെ മറന്നില്ലേ? നമ്മളതൊക്കെ ഒഴിവാക്കിയില്ലേ? നമുക്കൊരുപാട് സുഖം കൂടി പോയപ്പോ പതിയെ കെട്ടിയിരിക്കുന്ന കുടമടിച്ച് പൊട്ടിക്കണം, കണ്ണടച്ചിട്ട് ഭർത്താവിനെ കണ്ടുപിടിക്കണം. ചെറുപ്പക്കാർക്കിടയിൽ നിപ്പുണ്ടവൻ, അവനെ പോയി അവന്റെ മൂക്കും മുഞ്ഞിയും തടവിയിട്ട് ഇതാണ് എന്റെ ഇക്കാന്ന് പറയണം. എത്ര ചെറുപ്പക്കാരെ അവൾ പിടിക്കണം. പാവയാണോ?
പെണ്ണിനെ ബഹുമാനിക്കണം എന്ന് പറഞ്ഞ പദം ഇസ്ലാമാണ്. നീ കല്യാണം കഴിച്ച ഭാര്യയെ ബഹുമാനിക്കണം. ആ ബഹുമാനം ഭർത്താവിന്റെ വീട്ടിൽ കിട്ടുന്നുണ്ടോ? ഉണ്ടോ? കല്യാണത്തിന് നിക്കാഹ് ചെയ്ത് കൊണ്ടുവരുമ്പോ തന്നെ ഈ കോമാളിത്തരം മുഴുവനും ആ പെണ്ണിനെ കൊണ്ട് ജയിപ്പിക്കുമ്പോ ഉള്ള ബർക്കത്തൂടി അള്ളാഹു എടുക്കൂലേ? എന്നിട്ട് ഈ ആണ് ഭർത്താവ് ബഹുമാനിക്കപ്പെടേണ്ട വ്യക്തി, നമ്മുടെ കുടുംബത്തിലേക്ക് വരുന്ന പൊന്നുമോൻ. കല്യാണത്തിന്റെ അന്ന് അവന്റെ ചായക്കകത്ത് മുളക് പൊടി കലക്കിയും അവൻ കിടക്കാൻ പോകുന്ന ബെഡ്റൂമിന്റെ എ സിയിൽ കുരുമുളക് സ്പ്രേ വെച്ചും അവനോട് വെല്ലുവിളി നടത്തി അവനെ നാണം കെടുത്തി അവൻ നാണം കെട്ട് തലകുനിച്ചിരിക്കുമ്പോ താത്തമാരെ കൈയടിച്ചിട്ട് പറ്റിച്ചേന്ന് പറഞ്ഞ് അവന്റെ താടി പിടിച്ച് വലിക്കുന്നത് എന്ത് കോത്തായത്തിലെ നിയമാണ് പ്രിയപ്പെട്ട കണ്ണൂരുകാരെ? ആരാ നിങ്ങൾക്ക് ഇത് പഠിപ്പിച്ചിരുന്നത്? ഇത് എവിടെന്നാ നിങ്ങൾ കൊണ്ടുവന്നത്? ഇതൊക്കെ തമാശയാണോ? നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എന്റെ മുത്ത് ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ കളിയായിട്ട് കാണല്ലേ നിക്കാഹ്? ഇന്ന് അങ്ങനെയാ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഇന്നങ്ങനെയാ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അള്ളാന്റെ ശാപം, മുത്തുനബിയുടെ ശാപം, മഹാന്മാരുടെ ശാപം, സഹാബത്തിന്റെ ശാപം മുഴുവനും വാങ്ങിവെച്ചിട്ടൊരു കുടുംബജീവിതം. തൊലാക്ക് കൂടുന്നത് എന്തുകൊണ്ടാ? എന്തുകൊണ്ടാ തൊലാക്ക് കൂടുന്നത്? മനഃശാസ്ത്രജ്ഞന്മാർ കുറവായത് കൊണ്ടാണോ? സൈക്കോളജിക്കൽ ക്ലാസ് എടുക്കാൻ കഴിവുള്ളവർ കുറവായത് കൊണ്ടാണോ? പെണ്ണുങ്ങൾക്ക് വിദ്യാഭ്യാസം കുറവായത് കൊണ്ടാണോ? ചോദിക്ക്, തൊലാക്ക് കഴിഞ്ഞവരോട് ചോദിക്ക്. ഭാര്യക്ക് പാലിൽ വിഷം കൊടുത്തു വന്നവനോട് ചോദിക്ക് അവന്റെ വിദ്യാഭ്യാസം. ഭർത്താവിന്റെ ഉപദ്രവം സഹിക്കാനാകാതെ ആത്മഹത്യ ചെയ്ത പെണ്ണിന്റെ വീട്ടുകാരോട് ചോദിക്ക് അവളുടെ വിദ്യാഭ്യാസം. നാടും കൂടും വിറ്റ് പഠിപ്പിച്ചതാ, വിദ്യാഭ്യാസത്തിനൊന്നും കുറവില്ല. പിന്നെ എവിടെ ആ ബറക്കത്ത്? നിക്കാഹോടുകൂടി ബറക്കത്ത് പോവാൻ. അവിടെ ബറക്കത്ത് പോയാൽ പിന്നെ എന്താണ് ബറക്കത്ത് നിനക്ക് കിട്ടുക? അവിടെ ബറക്കത്ത് ആവശ്യമായത് കൊണ്ടാണ്. മോളെ മോളെ ഫാത്തിമ, വാപ്പച്ച് വരുന്നതിന് മുമ്പ് വാതിലടക്കല്ലേ? അങ്ങനെയാണ് പ്രിയപ്പെട്ട അരിയാർ തങ്ങളുടെ അരികിലേക്ക് അല്ലാഹുവിന്റെ റസൂൽ കടന്നു ചെന്ന് രണ്ടുപേരുടെയും തലയിൽ കൈവച്ചിട്ട് അല്ലാഹുവേ എന്റെ മക്കൾക്ക് ബറക്കത്ത് ചെയ്യണേ അല്ലാ എന്ന് പറഞ്ഞ് ദുആ ചെയ്തു കൊടുത്തിട്ടാണ് വാതിലടച്ചത്. ആ ദുആ ബറക്കത്ത് ആ സമയത്ത് വേണമെന്ന് ആവശ്യമുള്ളത് കൊണ്ടാണ് മുൻഗാമികൾ അവിടെ മുതൽ ഇങ്ങോട്ട് ബറക്കല്ലാഹു ലക്കും ആ ദുആ ചെയ്ത് ശീലിച്ചു വരുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് പ്രിയപ്പെട്ടവരെ, ബറക്കത്ത് നഷ്ടപ്പെടുത്തുമ്പോൾ നിക്കാഹിനെ കൂട്ടി നിൽക്കരുത്. നിങ്ങളുടെ കുടുംബത്തിൽ അങ്ങനെ ഒരു നിക്കാഹ് നടക്കരുത്. ഇനി കാത്തു കാത്തിരുന്ന് ഇനി ഇതിന് ശേഷമുള്ള കുറേ കാര്യങ്ങളുണ്ട്. വയറ് ഏഴാം മാസം ഒന്നാം മാസമൊക്കെ പിന്നെ ഇപ്പോൾ ഒന്നും നോക്കണ്ട, യൂട്യൂബിൽ നോക്കിക്കൊണ്ടിരുന്നാൽ മതി. ഒരു മാസം ആകുമ്പോൾ താത്ത വയറുണ്ടല്ലോ, ആലോചിക്കുക, വയറിങ്ങനെ ഇങ്ങനെ വ്യക്തമായിട്ട് കാണിച്ച് ഒരു മാസമായി എൻ്റെ വയറ് അങ്ങനെ കാണിക്കുകയാണ്. അതിലെന്താ നാണക്കേട്? ഒരു നാണക്കേടുമില്ല, കാണിച്ചോളൂ. നിങ്ങൾ ഡ്രസ്സ് മാറ്റിയിട്ട് കാണിച്ചാലും നാണക്കേടില്ല. ഒരുപാട് ചെറുപ്പക്കാരുണ്ടാവും, കാരണം വ്യൂസ് കൂടും. അങ്ങ് ഒരു ദിവസം കാണിച്ചു നോക്കിയേ, നിങ്ങൾക്ക് നാണക്കേടില്ല. ഒരു ദിവസം നിങ്ങൾ കാണിച്ചു നോക്ക്. ആ നിങ്ങൾ വയറ് കാണിക്കുകയാണ് യൂട്യൂബിൽ, ഒന്നാം മാസം, രണ്ടാം മാസം, മൂന്നാം മാസം. നിങ്ങൾ ഡ്രസ്സോടുകൂടി കാണിക്കുന്നതിനേക്കാൾ കൂടുതൽ ലക്ഷക്കണക്കിന് മില്യൻ മില്യൻ ആളുകൾ ഡ്രസ്സില്ലാതെ വയറ് കാണിച്ചാൽ കാണാനുണ്ടാവും. കാണിക്ക്, കുഴപ്പമൊന്നുമില്ല, കാണിച്ചോളൂ. അങ്ങനെ കാണിക്കട്ടെ. എന്നിട്ടൊരു കുഞ്ഞ് പുറത്തേക്ക് വരാൻ പോകുമ്പോൾ ബേബി ഷവർ എന്തെങ്കിലുമൊക്കെ ഒരു പേരങ്ങോട്ട് ഇടുക, അതിൻ്റെ പിന്നാലെ പിന്നെ അങ്ങനെ കൂടുക. റിബണൊക്കെ കെട്ടി സൗന്ദര്യ മത്സരത്തിന് നിൽക്കണ പോലെ താത്തയെ നിർത്തി അങ്ങനെ കുളിപ്പിച്ചും കേക്ക് മുറിച്ചും അങ്ങനെ കുഞ്ഞു വരാൻ പോണ ഒരു പ്രസവത്തിൻ്റെ അത്ഭുതം നിങ്ങൾ അറിഞ്ഞാലുണ്ടല്ലോ. ഗർഭവതി ആയതിൻ്റെ അന്ന് മുതൽ പിന്നെ പ്രസവിക്കുന്നതുവരെ ദുആ ചെയ്ത് നിങ്ങൾ കൈ താഴ്ത്തൂല. ഒരു പ്രസവത്തിൻ്റെ മഹാത്ഭുതം എത്രയാണ്! ഇനി ഒരുപാട് പറയാനുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാം, ദയവ് ചെയ്ത് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ, നിങ്ങൾ ചോറാണ് കഴിക്കുന്നതെങ്കിൽ, നിങ്ങൾക്ക് ബുദ്ധിയുണ്ടെങ്കിൽ, ഈമാനോടെ ജീവിച്ച് മരിക്കണമെന്ന് കൊതിയുണ്ടെങ്കിൽ, അവസാനിക്കാൻ പറ്റുമെങ്കിൽ അവസാനിപ്പിക്കുക, ഇല്ലെങ്കിൽ കൂട്ടി നിന്നു കൊടുക്കുക, കൂടെ നിന്നു കൊടുക്കുക, അടിച്ചു പൊളിക്കുക, തകർക്കുക. നിങ്ങളുടെ സ്വാതന്ത്ര്യം, നിങ്ങളുടെ രാജ്യം. ഞാൻ ഇത് പറയേണ്ടത് നമ്മുടെ ബാധ്യത, ഇത് പറയേണ്ടത് നമ്മുടെ ബാധ്യത. ഞാൻ എന്നെ ഏതെങ്കിലും കല്യാണത്തിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ, ഇത്തരം അനാചാരങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ, ആ വാപ്പയോടും ഉമ്മയോടും അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് തന്നെ ഞാൻ വന്നിട്ടുണ്ട്. പ്രസംഗിക്കണമെന്ന് പറഞ്ഞു ഞാനെങ്ങനെ നിക്കാഹിന് പ്രസംഗിക്കാൻ പോകുന്ന ആളൊന്നുമില്ല. അപൂർവമായിട്ട് ചില സ്ഥലത്തൊക്കെ സംഭവിച്ചു പോകും. സംഭവിച്ചാൽ ഇത് എന്തെങ്കിലും മോശമുണ്ടെങ്കിൽ അത് പറഞ്ഞിട്ട് അവിടെ നിന്ന് വരികയും ചെയ്യും. നമ്മുടെ ബാധ്യതയാണ്. ഇല്ലെങ്കിൽ നമ്മൾ ഈമാനില്ലാത്തവരാവും, ഇല്ലെങ്കിൽ നമ്മൾ മുനാഫിക്കുകളായി പോകും. അതുകൊണ്ട് അപകടം മണത്ത് നിങ്ങളത് ഒഴിവാക്കണമെന്ന് ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, സമയക്കുറവാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഒരുപാട് ഖൈറും നിഅമത്തും ബറക്കത്തും ചൊരിഞ്ഞു തരട്ടെ.